ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ കോൺഗ്രസ് മംഗളന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ ഓം കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीशाखान्वितंश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्ता राधा कान्तनमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे कृष्ण। स्वदाची हरे कृष्ण प्रणव എല്ലാവർക്കും. അധ്യായം 7 ജ്ഞാനയോഗം, ജ്ഞാനവിജ്ഞാന യോഗം. ഇതിന്ന് ഭക്തിയോഗം ഇവിടുന്ന് തുടങ്ങാണ്. 12 അധ്യായം വരെ ഭക്തിയോഗം. അപ്പൊ ഇന്നലത്തെ അധ്യായം 6 കർമ്മയോഗത്തിലെ അവസാനത്തെ അധ്യായമായിരുന്നു. ഇന്നലെ നമ്മൾ എന്ത് മനസ്സിലാക്കി? ധ്യാനയോഗം. ധ്യാനയോഗം അതില് അഷ്ടാംഗയോഗം, അതായത് എന്ന് പറഞ്ഞ 8 പടികൾ നമ്മൾ മനസ്സിലാക്കി. യമ നിയമ ആസന ധാരണ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി എന്നിങ്ങനെ മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ പറയുന്നു സന്യാസി ആരാണെന്ന്. ആ സന്യാസി എന്ന് പറയുമ്പോൾ കർമ്മത്തെ ഉപേക്ഷിക്കുന്നവനല്ല സന്യാസി, കർമ്മഫലത്തെ ഉപേക്ഷിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സന്യാസി. അദ്ദേഹം എങ്ങനെ കർമ്മം ചെയ്യും? കർമ്മം ചെയ്യുമ്പോൾ എന്റെ ധാർമ്മിക ബാധ്യത എന്ന നിലയിലാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ അയാളാണ് ഒരു സന്യാസി എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ പിന്നെ 6.5 എന്ത് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനാത് അവസാദയേത്. അതായത് നമ്മുടെ ആത്മാ എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സാണ്. മനസ്സിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളെ തന്നെ ഉദ്ധരിക്കണം, അല്ലാതെ നമ്മൾ അധപതിക്കരുത് എന്ന് പറഞ്ഞു ഭഗവാൻ. നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ ശത്രുവും നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ ഉറ്റ മിത്രവും ആകുന്നു. എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ ശത്രുവും നമ്മുടെ മനസ്സ് തന്നെ നമ്മുടെ മിത്രവും ആകുന്നു. അപ്പൊ ആ മനസ്സാലെ നമ്മൾ തളരരുത്, പക്ഷെ നമ്മളെ തന്നെ നമ്മൾ ഉദ്ധരിക്കാൻ ശ്രമിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ 16-ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ആർക്ക് യോഗിയാവാൻ കഴിയില്ല. അതായത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർക്കോ കൂടുതൽ ഉറങ്ങുന്നവർക്കോ യോഗിയാകാൻ കഴിയില്ല. എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കണം. അതായത് ആഹാരമായാലും നിദ്രയായാലും നമ്മുടെ വിഹാരത്തിലായാലും നമ്മുടെ ആ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറയും, നമ്മുടെ ആ പ്രവൃത്തിയിലായാലും നമ്മൾ എന്താണ് ഒരു മിതത്വം പാലിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ 34-ാമത്തെ ശ്ലോകത്തില് അർജുനൻ പറയുന്നു മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട്. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ പറഞ്ഞു അതായത് യോഗി ആവണമെങ്കിൽ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കണം. പക്ഷെ അർജുനൻ പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കണം വളരെ ബുദ്ധിമുട്ടാണ്. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലഭദ്രം. അതായത് കാറ്റിനെ വേണമെങ്കിൽ നിയന്ത്രിക്കാം, പക്ഷെ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? അതിനെ സമ്മതിച്ചു. കറക്റ്റാണ്, ശരിയാണ്, നീ പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും. ഭഗവാൻ എന്ത് പറഞ്ഞു? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നമുക്കത് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ യോഗത്തിൽ പരാജിതരാകുമ്പോൾ എന്താ സംഭവിക്കുക? 6:41 എന്ത് പറഞ്ഞു ഭഗവാൻ? അഥവാ നമ്മളിപ്പോ ഭക്തിയോഗം ചെയ്യുന്നു, നമ്മൾ പരാജിതരായി, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുക? ഭഗവാൻ പറയുന്നു അതായത് അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പേടിക്കാനൊന്നുമില്ല. അതായത് നമ്മൾ പുണ്യം ചെയ്ത ഉപരിലോകങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിലേക്ക് നമ്മൾ പോയി കുറച്ചു കാലം അവിടെ നിന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഈ നീതിനിഷ്ഠയുള്ള കുടുംബത്തിൽ, ധനികരുടെ കുടുംബത്തിൽ നമ്മൾ വീണ്ടും അവിടെ ജനിക്കുന്നു. എവിടെയാണോ നമ്മൾ ഭക്തി നിർത്തിയത് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം എന്നുള്ളത് ആ ഒരു വാക്ക് ഭഗവാൻ പറഞ്ഞു. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു ആരാണ് ഉത്തമനായ യോഗി? ഭഗവാൻ പറയുന്നു എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവമായ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി. കാരണം
കാരണം എന്താണ്, അങ്ങനെയുള്ള യോഗിയാണ് ദൃഢമായ യോഗത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഇന്ന് എന്താണ് ഇന്ന് അധ്യായം 7 ഭക്തിയോഗം ഇവിടുന്ന് തുടങ്ങാണ്. ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അതായത് ശാസ്ത്രീയപരമായിട്ടുള്ള തത്വജ്ഞാനത്തെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ആരാണ്, ജീവാത്മാവ് ആരാണ്, ഈ ഭൗതിക പ്രകൃതി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഈ മനസ്സിലാക്കുന്ന ആ ജ്ഞാനത്തെ, അതായത് ഈ ജ്ഞാനത്തിന്റെ പ്രായോഗികമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഭഗവാൻ സാക്ഷാത്കാരം, അതായത് ആ ഭഗവാനെ നമ്മൾ അനുഭവത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതാണ് വിജ്ഞാനം. അതുകൊണ്ടാണ് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ജ്ഞാന വിജ്ഞാനമാണ്. അവിടെ അറിവ് കിട്ടുന്നുണ്ട് നമുക്ക്, പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് നമ്മുടെ ജീവിതത്തിലെ പ്രായോഗികമായിട്ട് നമ്മൾ കൊണ്ടുവരണം, എങ്കിലേ അത് ആ ജ്ഞാനം വിജ്ഞാനമാകുന്നുള്ളൂ. അപ്പൊ അനുഭവമാക്കണം, അതായത് നമ്മുടെ ആ ജ്ഞാനത്തെ നമ്മൾ യഥാർത്ഥമായി തിരിച്ചറിയണം, ഭഗവാന്റെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മൾ അനുഭവത്തിലൂടെ തിരിച്ചറിയണം. അതാണ് ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, ഭഗവാനുമായിട്ടുള്ള ആ ബന്ധിപ്പിക്കുന്നതാണ് യോഗം. അതായത് ഭഗവാനെ എന്താണ്, നമുക്ക് ഭഗവാനുമായി ആ ബന്ധപ്പെടുത്തുന്ന ഒരു മാർഗം, അത് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ധ്യാനയോഗം എന്നിങ്ങനെ ഏതായാലും അത് ഭഗവാനുമായിട്ട് നമുക്കൊരു ബന്ധനം, അത് ആ ഒരു ബന്ധനം, കണക്ഷൻ എന്ന് പറയില്ലേ, ആ ഒരു ബന്ധിപ്പിക്കുന്ന മാർഗമാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഈ 7-ാം അധ്യായം എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള തത്വജ്ഞാനവും പിന്നെ ആ ജ്ഞാനത്തിന്റെ സാക്ഷാത്കാരവും അതിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഭഗവത്ഗീതയില് 5 വിഷയങ്ങളുണ്ട്. ഏതൊക്കെയാണ് 5 വിഷയം? ഏതൊക്കെയാണ് 5 വിഷയം? ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. അഞ്ച് വിഷയങ്ങൾ ഏതാ ഭഗവത്ഗീതയില്? പരമപുരുഷൻ, ശാശ്വതമായ കാലം, കർമ്മം, കർമ്മം, പ്രകൃതി, പിന്നെ ജീവാത്മാവ്. നമ്മളിത് മറക്കാൻ പാടില്ല. അതായത് നമ്മൾ ഭഗവത്ഗീതയില് എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അത് മറക്കാൻ പാടില്ല. നമ്മൾ 5 വിഷയങ്ങളെ കുറിച്ച് ഒരിക്കലും ഭഗവത്ഗീതയിലെ 5 ടോപ്പിക്സ്, അതായത് ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല. അതായത് ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇതിലെ ഒന്ന് മാത്രം നമുക്ക് തിരുത്താൻ പറ്റും, അതായത് മാറ്റാൻ പറ്റും. അതെന്താണത്? കർമ്മമാണ്. ബാക്കിയെല്ലാം ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ 5 വിഷയത്തിൽ ഇപ്പൊ ഇന്ന് നമ്മൾ 7-ാം അധ്യായത്തില് 3 മെയിൻ വിഷയത്തെ കുറിച്ചാണ് നമ്മളിപ്പോ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏതാണ്? ജീവാത്മാവും പരമാത്മാവും പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ച് ഇപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവാണ്. അതാണിത് ജ്ഞാന വിജ്ഞാന യോഗം. 5 വിഷയത്തിൽ 3 വിഷയത്തെ കുറിച്ച് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പോവാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം, കേൾക്കും. അപ്പൊ ഭഗവാനെ പൂർണ്ണമായും അറിയുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ മനസ്സിലാക്കി തരാണ്. അപ്പൊ എന്നിൽ നിന്ന് തച്ഛൃണു എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നിൽ നിന്ന് കേൾക്കൂ, തച്ഛൃണു. അപ്പൊ നമുക്കറിയാം നവവിധ ഭക്തി നമ്മൾ പറയും. എന്താണ് 9 രീതിയിലുള്ള ഭക്തി? എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇങ്ങനെയുള്ള 9 രീതിയിലുള്ള ഭക്തിയിൽ ആദ്യത്തേത് എന്താണ്? ശ്രവണം. ശ്രവണം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള കേൾക്കുന്നത്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതാണ്. അപ്പൊ ഈ 5 കാര്യങ്ങൾ ഭഗവാൻ അതുകൊണ്ടാണ് പറയുന്നത് ആദ്യത്തെ ചവിട്ടുപടി ഏതാണ്? ശ്രവണമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേട്ടില്ലെങ്കിൽ നമുക്ക് ഭഗവാനോടുള്ള ഇഷ്ടം എങ്ങനെയാ വരിക? അപ്പൊ ഭഗവാൻ എന്താണ്, ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്തൊക്കെയാണ് ലീലകൾ കാണിച്ചതൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള നിത്യേന നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പൊ ഭഗവാൻ അതുകൊണ്ടാണല്ലോ പറയുന്നത് ഉത്തമ യോഗി ആരാണ്? എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ ധ്യാനിക്കുന്നവൻ. ഭഗവാനിൽ തന്നെ നമ്മുടെ മനസ്സുറപ്പിക്കണമെങ്കിൽ നമുക്ക് അവനെ കുറിച്ച് ഒരുപാട് അറിഞ്ഞിരിക്കണം. ഭഗവാനെ മനസ്സിലാക്കിയാലല്ലേ നമുക്ക് അവനെ കുറിച്ച് ധ്യാനിക്കാനും ചിന്തിക്കാനും ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടാൻ പറ്റൂ. നമ്മൾ എപ്പോഴും പറയും ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവനം ഉണ്ടായിരിക്കണം. അപ്പൊ ഭക്തി ഇല്ലെങ്കിൽ അത് ഭക്തിയല്ല. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവനം ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പൊ ഭഗവാൻ പറയാണ്, ഒന്നുകിൽ നമ്മൾ എന്താണ് ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം. അതുകൊണ്ടാണ് യഥാരൂപത്തിൽ ഗുരു പരമ്പരയിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ കേൾക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മുടെ ഭാഗവതം പോലും പറയുന്നുണ്ട്, ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ വീട്ടിലും ശ്രീമദ് ഭാഗവതം വളരെ ആവശ്യമാണ്.
എല്ലാവരും നമ്മൾ ശ്രീമദ് ഭാഗവതം വീട്ടിൽ വാങ്ങി വെക്കണം. കാരണം എന്താണ്, ആ ഭാഗവതത്തിലാണ് ഭഗവാന്റെ ലീലകളൊക്കെ. അപ്പൊ ഈ ഭാഗവതം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാകും ഈ കാര്യങ്ങളൊക്കെ? അപ്പൊ നിത്യം ഭാഗവത സേവയ എന്ന് പറയും, നമ്മൾ ദിവസേന ഭാഗവതം വായിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ശൃണ്വതാംസോ കഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഇവിടെ എന്താ പറയുന്നത്? ഇതൊക്കെ ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. അപ്പൊ നിത്യം ഭാഗവത സേവയ, ഓരോ ദിവസവും നമ്മൾ ഭാഗവതം വായിക്കണം. ദിവസേന നമ്മൾ ഭാഗവതം വായിക്കണം. കാരണം എന്താണ്? അത് ഭഗവാന്റെ ലീലകളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഹി. എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ നാമ രൂപ ഗുണ ലീല ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ എങ്ങനെ പറഞ്ഞ ഭഗവാൻ? സേവൻ മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. അതായത് നമ്മൾ എന്താ പറയാ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാൻ എന്ത് പറയുന്നു? സ്വയമേവ സ്ഫുരത്യത. അതായത് സ്വയം എല്ലാം ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആ സേവ എന്താണ്? ആദ്യത്തെ സേവനം എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുക, നിത്യം ഭാഗവത ശ്രവണം. അപ്പൊ നമ്മൾ എന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം, മനസ്സിലാക്കണം, വായിക്കണം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ വായിക്കണം. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ഓരോ വീട്ടിലും നമ്മൾ വെക്കണം. അതാണ് ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ വീട്ടിൽ ഉള്ളതുപോലെ തന്നെയാണ് കാരണം കലിയുഗത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? ഗ്രന്ഥാവതാരം. അപ്പൊ ഗ്രന്ഥത്തിലൂടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഓരോ വീട്ടിലും ശ്രീമദ് ഭാഗവതം ഉള്ളപ്പോൾ എന്താണ്? നമ്മളത് നിത്യേന വായിക്കുന്നു, നിത്യേന ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ആ ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് വേറെ ഒരു പുണ്യകർമ്മം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത കേൾക്കുന്നതും അതേപോലെ തന്നെ ഭാഗവതത്തിലെ ഭഗവാന്റെ കാര്യങ്ങൾ എന്താ പറയാ, വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ്? അതൊരു പുണ്യകർമ്മം തന്നെയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് എന്താ ചെയ്യുക? ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം എന്താ പറയുക, കൃഷ്ണ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഒരു ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാണ്? നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ചതുർഭുജധാരിയായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ അതിന് സാക്ഷ്യം വഹിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? നമ്മൾ 5:29 ശാന്തി മതത്തിൽ എന്ത് പഠിച്ചു? ഭഗവാൻ എന്താണ്? സുഹൃതം സർവഭൂതാനാം എന്ന് പറഞ്ഞു. എന്താണ് സുഹൃതം സർവഭൂതാനാം? അതായത് ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ ഇരുന്നു കൊണ്ട് എല്ലാ ജീവജാലങ്ങൾക്കും ഒരു സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. അപ്പൊ എന്താണ്? ഭഗവാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ആ ഒരു പ്രയത്നം നമ്മൾ ചെയ്യുമ്പോൾ അപ്പൊ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? നമുക്ക് എല്ലാവർക്കും ഹിതകാരിയായ ഒരു സുഹൃത്തിന് എന്ന പോലെ ഒരു വെൽവിഷർ, അഭ്യുദയകാംക്ഷിയാണ് നമ്മുടെ എല്ലാവർക്കും. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മുടെ ആ ഉള്ളിനെ ശുദ്ധീകരിക്കണം. അതായത് നമ്മൾ പറഞ്ഞു ദേഹശുദ്ധി വരുത്താൻ നമ്മൾ കുളിക്കുന്നു, വസ്ത്രങ്ങൾ അണിയുന്നു. പക്ഷെ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബുദ്ധിയെ ശുദ്ധീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാന്റെ ശ്രവണം, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുകയും നിത്യേന കേൾക്കുകയും വായിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ അന്ധകരണ ശുദ്ധീകരിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാൻ പവിത്രീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരുന്നു. അപ്പോ നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അംശമായതുകൊണ്ട് എന്താണ്? നമുക്ക് എല്ലാവർക്കും ആ ഉള്ളിലുണ്ട്. ഭഗവാൻ ആരാണ്? യജമാനനാണ്. നമ്മളെല്ലാം സേവകരാണ്. ഭഗവാനെ സേവിക്കുന്നതാണ് നമ്മുടെ ഒരു യഥാർത്ഥമായ ആ ധർമ്മം. പക്ഷെ നമ്മളത് ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് നമ്മളത് മറന്നിരിക്കുകയാണ്. പക്ഷെ ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതിനെ ഉണർത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തജന സംസർഗം വേണം. അതുകൊണ്ടാണ് നമ്മൾ ഭക്തന്മാരുടെ സംഘത്തിൽ ഉണ്ടാവണം. അപ്പൊ ഭഗവാന്റെ ഒരു എന്താ പറയാ, നമുക്കൊരു മുൻജന്മ സുഹൃതം കൂടി വേണം, ഭഗവാന്റെ കാരുണ്യം കൂടി വേണം. ഇതെല്ലാം കിട്ടുമ്പോ നമുക്ക് എന്താണ്? ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ ഉണർന്നു വരും. അപ്പൊ അതെങ്ങനെയാണ്? നമ്മളിപ്പോ പറഞ്ഞു നമ്മുടെ ആ ജ്ഞാനം, അതായത് നമ്മുടെ ആ ഒരു പരിശുദ്ധമായ ജ്ഞാനത്തെ ഈ കാമം എന്താണ്? ഇഹലോകത്തിലെ ശത്രുവാണ്. അത് നമ്മളെ ആവരണം ചെയ്തിരിക്കുകയാണ്. ആ പരിശുദ്ധ ജ്ഞാനത്തെ, ജീവാത്മാവിന്റെ പരിശുദ്ധ ജ്ഞാനത്തെ കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ കാമം ആവരണം ചെയ്തിരിക്കുന്നതിനെ നമുക്ക് നീക്കം ചെയ്യണമെങ്കിൽ അത് നമ്മൾ അളവുകൾ പറഞ്ഞു അല്ലെ, ഓരോ വ്യത്യസ്ത അളവുകളിലാണ് ഈ കാമം ഓരോ ജീവാത്മാവിനെ ആവരണം ചെയ്യുന്നത്. അപ്പൊ മനുഷ്യന്മാരെ എങ്ങനെയാണത്? പുക തീയിനെ എന്ന പോലെ. അപ്പൊ നമുക്ക് ആ പുക അടുപ്പിൽ നമുക്ക് എന്താണ്? പുക നിറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ഊതി കൊടുക്കും. അപ്പൊ എന്താണ്? പുക മാറിക്കിട്ടും, തീ ആളിക്കത്തും. അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നതോടുകൂടി എന്താണ് സംഭവിക്കുക? ഉള്ളിലെ അന്ധകരണ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെയാണ് ആ ഉണർന്നു വരും. എന്താണ്? നമ്മുടെ ആ ജ്ഞാനം, ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ജ്ഞാനം, നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമുക്ക് ഭഗവാനോടുള്ള ചെയ്യപ്പെടേണ്ട കടമകൾ എന്താണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് പറയുന്നത് ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഈ ശ്ലോകം പറയുന്നത്. ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്.
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ ഭഗവാനെ തികച്ചും അറിയുന്നതും ഇല്ല. അപ്പൊ ഭഗവാൻ എന്താ, ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു മാരത്തോൺ അല്ലെ. മാരത്തോൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും അതില്. അവസാനം കുറച്ച് ദൂരെ എത്തുമ്പോഴെന്താണ്, ആൾക്കാരെല്ലാം അതിൽ നിന്ന് പിന്മാറും. അങ്ങനെ അവസാനം വിജയിക്കുന്നത് ആരാണ്? ഒരാൾ. അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത ക്ലാസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് രജിസ്ട്രേഷൻസ് വരും. ആദ്യത്തെ അധ്യായങ്ങളിൽ എത്ര പേരുണ്ടാവും? ഒരുപാട് 100-ൽ പരം ആൾക്കാരുണ്ടാവും. പക്ഷെ പിന്നീട് നമുക്ക് 6-ാം അധ്യായം, 7-ാം അധ്യായം, പിന്നെ 18 അധ്യായങ്ങൾ എത്തുന്നവരെ ആൾക്കാർ എത്ര ഉണ്ടാവും? വളരെ കുറവ് അല്ലെ. പിന്നെ ഈ ലെവൽ 2, ലെവൽ 3 ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്താണ്, ആൾക്കാർ അതിലും കുറഞ്ഞു പോകും. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, ആയിരക്കണക്കിന് ആൾക്കാർ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഉദ്യമിച്ചേക്കാം, പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. പക്ഷെ അതിലെന്താണ് ഭഗവാൻ പറയുന്നത്? പൂർണ്ണത നേടിയവരിലും വളരെ ഒന്നിലേറെ പേർ എന്നും എന്നെ തികച്ചും അറിയുന്നതുമില്ല. വളരെ അപൂർവമാണ്. അതാണ് പറയുന്നത്, സുഹൃതം ഭഗവാന്റെ, നമുക്ക് മുൻജന്മ സുഹൃതം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കേൾക്കാൻ ഒരിടവരും. ആ സുഹൃതം നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അതിനെന്താ വേണ്ടത്? കണ്ടിന്യൂസ് അസോസിയേഷൻ വേണം. ഭക്തന്മാരുടെ സംഘം ഉണ്ടെങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രമാണ് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഈശ്വര പരമകൃഷ്ണ, ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ആ ബ്രഹ്മസംഹിതയിലെ ശ്ലോകമാണ്, ബ്രഹ്മാവ് രചിച്ച ശ്ലോകമാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദി ഗോവിന്ദ സർവകാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. എന്താ പറയുന്നത് ഇവിടെ? കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. കാരണം ആദിപുമാൻ എന്ന് പറയുമ്പോൾ പുരുഷന്മാരിൽ, നമ്മൾ ഈ കാണുന്ന എല്ലാവരിലും ആദിപുരുഷനാണ് ആര്? ഭഗവാൻ ഗോവിന്ദനാണ്. അദ്ദേഹം തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണഭൂതൻ. സർവകാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചമായിക്കോട്ടെ, ജീവജാലങ്ങളായിക്കോട്ടെ, എന്തിനും ഒരു നിലനിൽപ്പ് എങ്ങനെയാണ്? ഭഗവാനിലൂടെയാണ്. അപ്പൊ എല്ലാത്തിനും ഇന്നൊരു നിലനിൽപ്പുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അത് നമ്മൾ മനസ്സിലാക്കി. ഇത് ആരാ പറയുന്നത്? ബ്രഹ്മ തന്നെയാണ് പറയുന്നത്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ അതാണ് പറയുന്നത്, ഭക്തി കൊണ്ട് മാത്രമേ, നമ്മൾ ഇന്നലെ പറഞ്ഞു, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. അതെന്താ പറയുന്നത്? നമ്മുടെ കണ്ണുകൾ, അതായത് പ്രേമം കൊണ്ട് എഴുതിയ കണ്ണുകൾക്ക് മാത്രമാണ് ഭഗവാനെ ദർശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ കണ്ണുകളിൽ എന്തുണ്ടായിരിക്കണം? ഭഗവാനെ ദർശിക്കാനുള്ള പ്രേമം ഉണ്ടായിരിക്കണം, ഭക്തിയുത സേവനം ഉണ്ടായിരിക്കണം, സമർപ്പണ ബോധം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ പറയുന്നു, അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അത്ര എളുപ്പമൊന്നുമല്ല ഭഗവാനെ മനസ്സിലാക്കാൻ. അത്രയും നമ്മുടെ ഒരു നിസ്വാർത്ഥമായിട്ട് സമർപ്പണ ബോധം ഉണ്ടായിരിക്കണം. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. മറ്റുള്ളവർ എന്ത് ചെയ്യും? ഭക്തിയുടെ മാർഗത്തെ അവർ ദൂരെ അകലേന്ന് നിന്ന് നോക്കുമ്പോൾ അവർ പറയും, വളരെ എളുപ്പമല്ലേ. കാരണം എന്താണ്? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നവവിധ സേവനം, എന്താണ്? ശ്രവണം, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു. കീർത്തനം, ഭഗവാന്റെ നാമജപം ചെയ്യുന്നു. പിന്നെന്താണ്? സ്മരണം, ഭഗവാനെ ഓർക്കുന്നു. സ്വാധ്യായം, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയും? അത് ഭഗവാന്റെ ഭക്തിയുത സേവനം വളരെ എളുപ്പം എന്നവർ ചിന്തിക്കുന്നു. ഇത് ഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. എന്താ പറയുന്നത്? കഴിയുകയില്ല. ഇത് അഭക്തന്മാർക്ക് അവർക്ക് അഭക്തന്മാർക്ക് ഇത് പരിശീലിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇത് മറ്റുള്ള സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർ ഇപ്പൊ നമ്മളെ കാണുമ്പോൾ അവർ പറഞ്ഞേക്കാം അല്ലെ, കാലത്ത് എഴുന്നേറ്റാൽ നമ്മൾ എന്താണ്? ജപമാല പിടിച്ചിരിക്കും, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നു, പിന്നെ ഭാഗവതം വായിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഭക്തി എന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. വളരെ എളുപ്പമാണെന്ന് തോന്നിയേക്കാം. അങ്ങനെ എളുപ്പമാണെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അഭക്തന്മാർ എന്തുകൊണ്ട് ഈ വഴി അവർ തിരഞ്ഞെടുക്കുന്നില്ല? പിന്നെ എന്തുകൊണ്ടാണ് അവർ വളരെ ബുദ്ധിമുട്ടിയിട്ട് മറ്റുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള വിഷമമുള്ള ആ വഴികൾ അവർ തിരഞ്ഞെടുക്കുന്നത്? ഇത് നിഷ്പ്രയാസം എന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ വഴിക്ക് അവർ വരുന്നില്ല അല്ലെ? നമ്മളത് ചിന്തിക്കണം. അപ്പോ ഭഗവാൻ പറയുന്നത് അഭക്തന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഭക്തിയുത സേവനം ഭക്തന്മാർക്ക് മാത്രമാണ് ഇതിലേക്ക് ആ ഒരു പ്രയത്നിച്ച് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുക. അതാണ് ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. എന്താണ് ഭൗതിക പ്രകൃതി? നമ്മൾ പറഞ്ഞു 5 കാര്യങ്ങളിലെ ഒന്നാണ് ഭൗതിക പ്രകൃതി. അപ്പൊ 5 കാര്യങ്ങളിൽ ഒന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാണ്. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരം ഇതീയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടത എന്ന് പറഞ്ഞ 8 എണ്ണം അടങ്ങിയതാണ്. എന്താണ്? എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി,
മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ ഈ 8 ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ജീവാത്മാവ്, അതായത് ഒരു ആത്മാവിന് 2 രീതിയിലുള്ള ആവരണങ്ങളുണ്ട്. ഏതാണ്? ഫസ്റ്റ് ആവരണം എന്താണ്? ആത്മാവിന് സൂക്ഷ്മമായ ശരീരം, അതിൽ എന്തുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. രണ്ടാമത്തെ ആവരണം എന്താണ്? സ്ഥൂലമായ ശരീരം, ഇപ്പൊ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാവുന്ന ശരീരം. അത് എങ്ങനെ ഉണ്ടാക്കിയതാണ്? അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതെന്താണ്? ഇതൊക്കെ പഞ്ചമഹാഭൂതങ്ങൾ. അപ്പോ പുറമേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത് സ്ഥൂല ശരീരമാണ്. അത് പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതിന്റെ ഉള്ളിൽ ഒരു ശരീരമുണ്ട്, സൂക്ഷ്മമായത്. അത് നമ്മുടെ കണ്ണുകൾക്ക് കാണില്ല. പക്ഷെ ഒരാൾക്ക് മരണം സംഭവിക്കുമ്പോൾ, ആത്മാവ് പുറത്തു വരുമ്പോൾ ഏത് ശരീരമാണ് കൂടെ വരുന്നത്? സൂക്ഷ്മമായ ശരീരം പുറത്തേക്ക് പോകുന്നു. അതിന്റെ ഉള്ളിൽ എന്തുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരമുണ്ട്. ഈ മൂന്നുണ്ട്. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ശരീരമാണ്, ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഒരു പുരുഷനാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു അഹങ്കാരമാണ് മിഥ്യാഹങ്കാരം. ശരിയായ അഹങ്കാരം എന്ന് പറഞ്ഞാല് ഞാൻ ഒരു ആത്മാവാണ്, ശരീരമല്ല, ഞാൻ ഭഗവാന്റെ സേവകനാണ്. ഇതാണ് ശരിയായ ഒരു അഹങ്കാരം. അപ്പൊ ഇതാണ് ഈ 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ ഭിന്ന പ്രകൃതി, ഭഗവാന്റെ ഭൗതികമായ പ്രകൃതിയാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ പഞ്ചമഹാഭൂതങ്ങളും സൂക്ഷ്മമായ ഘടകങ്ങളാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരവും. ഇതാണ് 8. ഇത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ, ഈ ഭൗതിക പ്രകൃതിയുടെ പിന്നിൽ ആരാണ്? 3 വിഷ്ണുവുണ്ട്, 3 വിഷ്ണു രൂപങ്ങളുണ്ട്. അതായത് നമുക്ക് ഇന്നേ വരെ ഭഗവത്ഗീത വായിക്കുന്നതിന് മുന്നേ നമുക്ക് എന്താ മനസ്സിലായിരുന്നത്? വിഷ്ണു എന്ന് പറയുമ്പോൾ എന്താണ്? ഒരൊറ്റ വിഷ്ണു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ വിഷ്ണു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്. ഭഗവാന്റെ സ്വയം ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപവിസ്തരണമാണ് വിഷ്ണു. അതായത് പുരുഷ അവതാരങ്ങൾ എന്ന് നമ്മൾ പറയും. 3 പുരുഷ അവതാരങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ വിഷ്ണു രൂപങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? അത് നമുക്ക് 9th ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. അതെന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ വിഷ്ണു കാരണോദകശായി വിഷ്ണു. 3 വിഷ്ണുകളിലെ ആദ്യത്തെ വിഷ്ണു എന്താണ്? കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തേത് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ഈ 3 വിഷ്ണു രൂപങ്ങൾ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളാണ്, പുരുഷ അവതാരങ്ങൾ എന്നും പറയാം. അപ്പൊ ഈ 3 വിഷ്ണുവിന്റെ ജോലി എന്താണ്? ആ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ 3 വിഷ്ണുവിലൂടെയാണ്. അപ്പൊ എന്താണ് നമുക്ക് ആദ്യം മനസ്സിലാക്കാം? കാരണോദകശായി വിഷ്ണു. അപ്പൊ കാരണോദകശായി വിഷ്ണു എന്ന് പറയുമ്പോൾ ആ വിഷ്ണുവിന്റെ ജോലി എന്താണ്? അനേകായിരം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുക. ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് കാരണോദകശായി വിഷ്ണുവിന്റെ ഒരു ജോലി. ഇനി രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായി വിഷ്ണു എന്താ ചെയ്യുന്നത്? ഓരോ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചു വെച്ച ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉൾപൂകിക്കൊണ്ട് അതിൽ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ജോലി. വൈവിധ്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, 84 ലക്ഷ ജീവജാലങ്ങളുണ്ട്, 14 ലോകങ്ങളുണ്ട്. അപ്പൊ ഓരോ 14 ലോകങ്ങളെ സൃഷ്ടിക്കുക, ഓരോ ലോകത്തിലും ജീവജാലങ്ങളെ സൃഷ്ടിക്കുക. എന്താണ്? ഇത് രണ്ടാമത്തെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ജോലിയാണ്. അപ്പൊ ഈ രണ്ടാമത്തെ വിഷ്ണുവിൽ നിന്നാണ് ആരാ ജനിക്കുന്നത്? നമ്മുടെ ബ്രഹ്മാവ് പോലും ജനിക്കുന്നത്. അതായത് രണ്ടാമത്തെ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു താമരത്തണ്ട് വരുന്നുണ്ട്. ആ തണ്ടിന്റെ മുകളിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ബ്രഹ്മാവ്. അതാണ് ഏറ്റവും ഉന്നതമായ ലോകം. ഭൗതിക പ്രപഞ്ചത്തിലെ ഉന്നതമായ ലോകം ഏതാണ്? ബ്രഹ്മലോകം. അങ്ങനെയാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിനെ നമ്മൾ ആത്മഭൂ എന്ന് പറയും. കാരണം എന്താണ്? അമ്മ ഇല്ലാതെയാണ്. ആരാണുള്ളത്? വെറും ഗർഭോദകശായി വിഷ്ണുവിലൂടെ ജനിച്ചതാണ് ബ്രഹ്മാവ്. അതുകൊണ്ട് ആത്മഭൂ എന്ന് ബ്രഹ്മാവിനെ നമ്മൾ വിളിക്കും. മൂന്നാമത്തെ വിഷ്ണു എന്താണ്? ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ രണ്ടാമത്തെ വിഷ്ണു ലോകങ്ങളെ സൃഷ്ടിച്ചു, വൈവിധ്യങ്ങളെ സൃഷ്ടിച്ചു, ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. മൂന്നാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? ക്ഷീരോദകശായി വിഷ്ണു എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. ഏത് രൂപത്തിലാണ്? ക്ഷീരോദകശായി വിഷ്ണു എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ, ചതുർഭുജാധാരിയായ ആ വിഷ്ണു രൂപത്തിലാണ് നമ്മുടെ ക്ഷീരോദകശായി വിഷ്ണു. എല്ലാ ജീവജാലങ്ങളിലും സർവ്വചരാചരങ്ങളിലും നമുക്ക് കാണപ്പെടുന്നത് ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഇതൊക്കെ ഇങ്ങനെയാണ് ഓരോ വിഷ്ണുവിന്റെയും ജോലി. നമുക്ക് 9ാം അധ്യായത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപരേയം മിതസ്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമേ, അതായത് ഇവയ്ക്ക് പുറമേ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അഷ്ടപ്രകൃതി അത് പറഞ്ഞു. ഇപ്പോ ഭിന്ന പ്രകൃതിയും 8 അടങ്ങിയതെന്ന് പറഞ്ഞു ഭഗവാൻ. അതിനു പുറമേ എന്തുണ്ട് ഭഗവാൻ പറയണു? ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ശക്തി, ഉത്കൃഷ്ട ശക്തിയുണ്ട്. ഉത്കൃഷ്ട ശക്തിയെ കുറിച്ച് പറയണപ്പോടെ ഈ താഴ്സന്നതരം
ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് അവ. അതായത് ഇപ്പൊ ഭഗവാൻ പറയുന്നു, നമുക്ക് പറഞ്ഞു ഭഗവാന്റെ 3 ശക്തികളുണ്ട്. ഏതൊക്കെയാണ് അത്? നമ്മൾ പറഞ്ഞു ബാഹ്യശക്തി എന്ന് പറയുമ്പോൾ ബഹിരംഗ ശക്തി, അതായത് മഹാമായ ദുർഗാദേവി എന്ന് പറയും. അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ രാധാറാണി, ഭഗവാന്റെ അന്തരംഗ ശക്തി. പിന്നെ തടസ്ഥ ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവാത്മാക്കളാണ്. ഇപ്പൊ ഭഗവാൻ ഇവിടെ 2 എനർജി ഊർജ്ജങ്ങളെ കുറിച്ച് പറയാണ്. ഏതാണത്? ഉത്കൃഷ്ടമായ ശക്തിയാണ്. ഏത് ഉത്കൃഷ്ടമായ ശക്തി? നമ്മളാണ് ഈ ജീവാത്മാക്കൾ. ഭഗവാന്റെ ജീവാത്മാക്കൾ എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്. പിന്നെ അധമ ശക്തി ഏതാണ്? ഭൗതിക പ്രകൃതിയെ നമ്മൾ അധമ ശക്തി എന്ന് പറയും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇവയ്ക്ക് പുറമെ എന്റെ ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാക്കൾ എന്ത് ചെയ്യുന്നു? ഈ ഭൗതിക പ്രകൃതിയുടെ ആ വിഭവങ്ങളെ ചൂഷണം ചെയ്യാണ്. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ എന്താണ്? ജഡവസ്തുക്കളാണ്. ഈ ജഡവസ്തുക്കൾക്ക് എന്താണ്? സ്വയം നിലനിൽപ്പില്ല. ഇതിനെന്താണ്? ഇതിന് പ്രവർത്തനാശീലമാകണമെങ്കിൽ അതിനാര് വേണം? അതിന് ഈ ജീവാത്മാക്കൾ വേണം. ഈ ജീവാത്മാക്കൾ ഉണ്ടെങ്കിലേ ഭൗതിക പ്രകൃതി പ്രവർത്തനാശീലമാകുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ആ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിവ. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഈ ജീവാത്മാവിൽ എന്തുണ്ട്? ഉള്ളില് ആത്മാവുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ ആരുണ്ട്? ക്ഷീരോദകശായി വിഷ്ണുവായ പരമാത്മാവും കൂടെ തന്നെ ഉണ്ട്. അപ്പൊ 2 പേരും ഉണ്ട്. ഓരോ ജീവാത്മാവിലും ആത്മാവുണ്ട്, പരമാത്മാവും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളിലും ഇതേപോലെ തന്നെ സംഭവിക്കുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ ഭഗവാൻ, ഇതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഉത്കൃഷ്ട ശക്തി, അധമ ശക്തി, ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ഭഗവാൻ ഒരു പരമസത്യത്തെ. ഹരേ കൃഷ്ണ. ശബ്ദം കേൾക്കുന്നില്ലേ എന്റെ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? ഉണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് പ്രഭുജി അവരുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, മൊബൈലിന്റെ പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? പരമസത്യത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരാണ്. ഇവിടെ ഈ ശ്ലോകത്തിലാണ് ഭഗവാൻ നമുക്കൊക്കെ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കി തരണം. എന്താണ് ഭഗവാൻ പറയുന്നത്? അതായത് ഇത് പലതരമല്ല, പരതരം. മത്ത പരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയാമയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? അതായത് ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു മാല കാണുന്നുണ്ട് അല്ലെ? ഈ മാല എങ്ങനെയാണ് കോർക്കപ്പെട്ടിരിക്കുന്നത്? ഒരു നൂലിന്മേലാണ്. അപ്പൊ നൂലിന്റെ ഒരു സഹായത്തോടെ നമുക്ക് ഈ മുത്തുകളെല്ലാം എങ്ങനെ കോർക്കപ്പെട്ടിരിക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ ആ നൂലില്ലെങ്കിൽ ഈ മാലയ്ക്ക് നിലനിൽപ്പില്ല അല്ലെ? അതെല്ലാം ചിതറിപ്പോകും. അപ്പൊ അതേപോലെ പലയിടത്തേക്കും അത് ചിതറിപ്പോകും. പക്ഷെ നമുക്ക് ഇങ്ങനെ മാല കാണുമ്പോൾ നൂല് കാണുന്നുണ്ടോ? നൂല് കാണുന്നില്ല. എന്നാൽ നൂലാണ് ഈ മാലയിലെ ആ മുത്തുകളെ എല്ലാം ഇണക്കി കോർക്കാനായിട്ട് സഹായിക്കുന്നത് അല്ലെ? അതേപോലെ തന്നെ ഭഗവാൻ പറയാണ്, അതായത് ഭഗവാന്റെ മുകളിൽ അതായത് ശ്രേഷ്ഠമായി നിൽക്കുന്ന വേറൊരു സത്യവും ഇല്ല. ഭഗവാനെ മികച്ചതായ ഒരു സത്യം ഇവിടെ ഇല്ല. ഭഗവാൻ പറയുന്നു, മുത്തുകൾ നൂലിന്മേൽ, അതായത് എങ്ങനെയാണോ നൂലിന്മേൽ ഒരു മുത്തുകളെല്ലാം കോർക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെ സർവ്വതും കാണുന്ന എല്ലാതും എന്താണ്? ഭഗവാന്റെ ആ ശക്തിയിലാണ് നിൽക്കുന്നത്. അപ്പോ എല്ലാത്തിന്റെയും നിലനിൽപ്പും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ആ ഉത്ഭവസ്ഥാനമായാലും ഉറവിടമായാലും സ്രോതസ്സായാലും എല്ലാം ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന് മികച്ച ഒരു ശ്രേഷ്ഠമായ ശക്തി ഇല്ല. അതപ്പോ ഭഗവാൻ ഇവിടെ സുപ്രീമസി, അതായത് പരമോന്നതമായ സ്ഥാനം, ഭഗവാൻ പരമാധികാരി എന്നുള്ളത് ആ സ്ഥാനത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാണ്. നമുക്ക് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? രസോഹം അപ്സു കൗന്തേ, അതായത് അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു, അതായത് നൂലിന്മേൽ ഈ മുത്തുകൾ കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, അതായത് ഇപ്പോ നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്. 5 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളിൽ വെച്ച് ഈ കണ്ണാണ് ഏറ്റവും പവർഫുൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് കണ്ണിലൂടെ നമുക്ക് പലതും കാണാൻ സാധിക്കും അല്ലെ? നമുക്ക് കണ്ണിലൂടെ എന്താണ്? അത് നമുക്ക് പല രീതിയിലും നമുക്ക് മാർഗദർശനം നൽകുന്നുണ്ട്. നമുക്ക് വഴിയിൽ നടന്നു പോകുമ്പോൾ അവിടെ കുഴി ഉണ്ടെങ്കിൽ അതിനെ കാണാനും നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ നമ്മുടെ മുന്നിലുള്ള ആ എന്ത് സംഭവമായാലും അതിനെ സ്പർശിക്കാനും അതിനെ കാണാനും ഇതൊക്കെ നമുക്ക് സഹായിക്കുന്നത് എന്താണ്? കണ്ണാണ്. അതേപോലെ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയില്ല. എന്നാൽ ഭഗവാന്റെ ശക്തിയിലൂടെയാണ് നമ്മൾ എല്ലാത്തിനും ആ നിലനിൽപ്പ് കിട്ടുന്നത്. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെ? ഇപ്പൊ ഭഗവാൻ ഉണ്ടെന്ന്, ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ പരമോന്നത സ്ഥാനത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രത്തിലൂടെ, ഗുരുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് കണ്ണിനെ കാണണമെങ്കിൽ നമുക്ക് മറ്റേ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അത് സാധിക്കില്ല. പക്ഷെ നമുക്ക് ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രങ്ങളുടെ കണ്ണിൽ, അതാണ് നമ്മൾ പറയാം ശാസ്ത്ര ചക്ഷു എന്ന് പറഞ്ഞ കണ്ണ്. അപ്പൊ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ അല്ലെങ്കിൽ ഗുരുവിന്റെ സഹായത്തോടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ?
ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് ആ വെള്ളത്തിന്റെ രുചി പോലും ഞാനാണ്. എന്താ പറയുന്നത്? രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോ പ്രണവ സർവ വേദേഷു ശബ്ദക്കെ പൗരുഷം ഋഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്മാരിലെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ പുരുഷന്മാർ എന്ന് പറയുമ്പോൾ സകല ജീവജാലങ്ങളെ ഉദ്ദേശിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ പറയുന്നു ജലത്തിലെ രസം ഞാനാണ്. അപ്പോ വെള്ളത്തിന് രുചിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴാ മനസ്സിലാകുക വെള്ളത്തിന്റെ രുചി? നമ്മൾ ഒരുപാട് ദാഹിച്ച് വേനൽക്കാലത്ത് വന്ന് വീട്ടിൽ വെള്ളം കുടിക്കുമ്പോൾ കുറെ നേരം അതിനെ ആഗ്രഹിച്ച് നമുക്ക് കുറച്ച് വെള്ളം കിട്ടുമ്പോൾ അതിന്റെ രുചി നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ശരിക്കുമെന്ന് ആ ഒരു സംതൃപ്തി നമുക്ക് കിട്ടും. കാരണം സമുദ്രത്തിലെ വെള്ളം എങ്ങനെയാണ്? അത് ഉപ്പ് രസമാണ് അല്ലെ? അപ്പൊ പക്ഷെ സാധാരണമായി വെള്ളത്തിനൊരു രുചിയുണ്ട്. ഭഗവാൻ പറയുന്നു ആ രുചി ഞാനാകുന്നു. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും, കാരണം സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ അവരുടേതായ ഒരു പ്രകാശം അവർക്കില്ല. അവർക്ക് പ്രകാശം കിട്ടുന്നുണ്ടെങ്കിൽ അത് എവിടുന്നാണ്? അതിന്റെ സ്രോതസ് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതേപോലെ വേദമന്ത്രങ്ങളിലെ പ്രണവവും ഞാനാണ്. എന്താണ് പ്രണവം എന്ന് പറഞ്ഞാൽ? ഓം എന്ന് പറയുന്ന ആ മന്ത്രമാണ്. അത് ഓം എന്ന് പറയുന്ന ആ അക്ഷരം എന്താണ്? അത് ഭഗവാൻ ആകുന്നു. കാരണം നമ്മൾ ഏതൊരു മന്ത്രം എടുത്ത് നോക്കുമ്പോഴും അതിന്റെ മുന്നിൽ എന്താ ഉണ്ടായിരിക്കുക? ഓം എന്നുള്ള അക്ഷരം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഓം എന്നുള്ള ആ അക്ഷരത്തെ നമ്മൾ പ്രണവം എന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നു ആ പ്രണവം ഞാനാണ്. ആകാശത്തിലെ ശബ്ദവും, കാരണം നമ്മൾ പറഞ്ഞു പഞ്ചമഹാഭൂതങ്ങൾ അല്ലെ? അതായത് ആകാശമുണ്ട്, വായുണ്ട്, അഗ്നി, ജലം, ഭൂമി. ഓരോന്നിനും അതിൻ്റെതായ തന്മാത്ര, അതിൻ്റെതായ ഗുണമുണ്ട്. അപ്പൊ ഓരോ തന്മാത്രകളുണ്ട്. അതാണ് ഇപ്പൊ ആകാശത്തിന്റെ തന്മാത്ര എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഗുണം എന്ന് ചോദിക്കുമ്പോൾ ശബ്ദം. വായുവിന്റെ തന്മാത്ര എന്ന് പറയുമ്പോൾ അതിന്റെ ശബ്ദവും ഉണ്ട്, സ്പർശവും ഉണ്ട്. പിന്നെ അഗ്നി എന്ന് പറയുമ്പോൾ അതിൽ ശബ്ദമുണ്ട്, സ്പർശമുണ്ട്, രൂപമുണ്ട്. ജലം എന്ന് പറയുമ്പോൾ അതിൽ ശബ്ദം വന്നു, സ്പർശം വന്നു, രൂപം വന്നു, രുചിയും വന്നു. പിന്നെ ഭൂമി എന്ന് പറയുമ്പോൾ ശബ്ദ, സ്പർശ, രൂപ, രുചി, ഗന്ധ. അപ്പൊ ഇതൊക്കെയാണ് തന്മാത്ര അല്ലെങ്കിൽ അതിന്റെ ഗുണങ്ങൾ. പഞ്ചമഹാഭൂതങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ശബ്ദക്കെ പൗരുഷം ഋഷു. അപ്പോ ആകാശത്തിലെ ശബ്ദവും ഞാനാണ്, പുരുഷന്മാരിലെ പൗരുഷവും. പുരുഷന്മാർ എന്ന് പറയുമ്പോൾ ജീവജാലങ്ങളുടെ ആ ധൈര്യവും, ആ നമ്മൾ പറയില്ലേ ഒരു കഴിവെന്ന് പറയില്ലേ, ആ കഴിവും ആ ധൈര്യവും എല്ലാം ശക്തിയും ഭഗവാനാകുന്നു എന്ന് ഭഗവാനോട് പറയുന്നു. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജവും ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമ്മൾ ഭൗതിക പ്രകൃതിയെ അമ്മയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ, ഇപ്പൊ അമ്മയാണെങ്കിൽ അതിന് ബീജം, അതായത് ഇപ്പൊ ഗർഭം ധരിക്കണമെങ്കിൽ, അമ്മ ഗർഭം ധരിക്കണമെങ്കിൽ അവിടെ അച്ഛന്റെ ബീജത്തിന്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഭൗതിക പ്രകൃതിയെ നമ്മളൊരു അമ്മയായി കണക്കാക്കാം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഭൗതിക പ്രകൃതിയാണ് നമുക്ക് ഓരോ ശരീരം തരുന്നത്. ആര് പറഞ്ഞതനുസരിച്ച്? ശ്രീകൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി നമുക്ക് ഓരോ ജീവജാലങ്ങൾക്ക് ഓരോ ശരീരം നൽകുന്നത്. അപ്പോ ആ ഭൗതിക പ്രകൃതി അമ്മയാണെങ്കിൽ ആ ഗർഭം ധരിക്കാനുള്ള ബീജം നൽകുന്നത് ആരാണ്? അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ആദി പുരുഷനാണ് ഭഗവാൻ, ആദി ബീജമാണ്. അതാണ് ഭഗവാൻ പറയുന്നത് ബീജമാം സർവഭൂതാനം കാണുന്ന ഈ സകല ജീവജാലങ്ങൾക്കും ബീജം, ആദി ബീജം നൽകുന്നത് ആരാണ്? അത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആകുന്നു. അതാണ് പറഞ്ഞത് ജീവജാലങ്ങളുടെ ആദി ബീജം ഭഗവാനാകുന്നു. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, നമുക്കിപ്പോ ഒരാളെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിശക്തി ഉണ്ടെങ്കിൽ അതാരാണ്? ആ കഴിവ് ഭഗവാൻ തന്നെ ആകുന്നു. ശക്തി, അതായത് ബുദ്ധിയും പിന്നെ ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാൻ തന്നെ. അപ്പോ ഏതൊരു വ്യക്തിയിലെ എന്തൊക്കെ കഴിവുകളോ എന്തൊക്കെ ഗുണങ്ങളോ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതിനെല്ലാം പിന്നിൽ ആരാണ്? ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തില് പറയുന്നു. ഏ ചൈവ സാത്വിക ഭാവ രാജസ്താമസാശ്ചൈവ മത്ത ഏവേതി താൻ വിദ്ധി നത്വം തേഷു തേമയി. ഇവിടെ ഭഗവാൻ പറയുന്നു 3 ഗുണങ്ങളെ കുറിച്ച് പറയാണ്. അതായത് ഭഗവാന്റെ കീഴിൽ രാജസിക ഗുണം, താമസിക ഗുണവും സാത്വിക ഗുണവും വരുന്നുണ്ട്. അത് നമുക്ക് നേരത്തെ മനസ്സിലാക്കി. അപ്പോ 3 ഗുണങ്ങൾ ഭഗവാന്റെ കീഴിലാണ്, അത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, ഭഗവാനാണ് അതിനെ സൃഷ്ടിച്ചത്. അപ്പൊ സാത്വികങ്ങളും രാജസികങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ബഹിസ്ഫുരണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തിയുടെ ഒരു പ്രകടനമാണ്. ഈ 3 ഗുണങ്ങൾ എന്താണ്? ആ ഭഗവാന്റെ ശക്തിയുടെ ഒരു പ്രകടനമാണ്. ഒരു അർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എന്താണ്? ഈ ഗുണങ്ങളൊക്കെ ആരാണ്? ഭഗവാൻ തന്നെ. കാരണം ഭഗവാന്റെ ശക്തിയുടെ ബാഹ്യ പ്രകടനമാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാൻ പറയുന്നു എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം
എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാൻ പറയുന്നു ഭൗതിക ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചത് ഭഗവാൻ ആണെങ്കിലും ഭഗവാൻ അതിനല്ല നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, രാജാവ് നിയമങ്ങളൊക്കെ കൊണ്ടുവരും, പക്ഷെ രാജാവിന് അത് ബാധിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ ഈ ഗുണങ്ങളെ സൃഷ്ടിച്ചത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? ഗുണാതീതനാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ നിർഗുണൻ എന്ന് പറയും. ഭഗവാൻ എന്തുകൊണ്ട് നിർഗുണൻ എന്ന് പറയും? ഭഗവാനെ നമ്മൾ നിർഗുണ എന്ന് വിളിക്കും. കാരണം ഭൗതികമായിട്ടുള്ള ആ ഗുണങ്ങൾക്ക് അതീതനാണ്. ഗുണാതീതനായതുകൊണ്ട് നിർഗുണ എന്ന് പറയാം. അല്ലാതെ ഭഗവാനെ ഗുണങ്ങളില്ല എന്നോ ഭഗവാനെ ഭൗതികമായിട്ടുള്ള രൂപമില്ല എന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷെ മായാവാദ ആൾക്കാർ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന് ഒരു രൂപമില്ല, അവ്യക്തമായ ഒരു വെളിച്ചം മാത്രമാണ് ഭഗവാൻ, വരും ചൈതന്യമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാര് ഭഗവാനെ നിർഗുണനെന്നും ഭഗവാൻ അരൂപനെന്നും വിളിക്കുന്നു. പക്ഷെ ഭഗവാൻ വ്യക്തമായ രൂപമുണ്ട്, ഭഗവാൻ ഒരു ധാമമുണ്ട്, ഭഗവാൻ അതിൽ അധിവസിക്കുന്നു. അതേപോലെ ഭക്തന്മാർ ഭഗവാന്റെ ആ ഇരു കൈകളോടുകൂടിയ ശ്യാമസുന്ദര രൂപത്തിൽ ഭജിക്കാനാണ്, സ്നേഹിക്കാനാണ്, ഭഗവാനെ ധ്യാനിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാന് രൂപമുണ്ട്, ഗുണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് ഭൗതികാതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങൾ എന്താണ്? ഭഗവാന്റെ ഗുണങ്ങൾ നമ്മുടെ ആ സാധാരണ ഭൗതിക ഗുണങ്ങളല്ല, അത് അതീന്ദ്രിയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എല്ലാം ഭഗവാനിൽ അധിവസിക്കുന്നു. ഇനി ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ ആ ഗുണങ്ങൾ, ഭൗതിക പ്രകൃതി എങ്ങനെയുള്ളതാണ്? ഭഗവാൻ പറയുന്നു ദൈവീ ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വൈ പ്രപദ്യന്തെ മായാമേതാം തരന്തിത്തെ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ഈ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അത് ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ദിവ്യശക്തിയാണ്. ഇപ്പൊ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളുണ്ട്, സത്വ രജോ തമോ ഗുണങ്ങൾ. ഇത് വളരെ ദിവ്യമായ ശക്തികളാണ്. ഭഗവാനിൽ നിന്ന് വരുന്നത് എന്തും ദിവ്യമാണ്. അപ്പൊ ഭഗവാന്റെ ഈ ദിവ്യശക്തി, ഭഗവാൻ എന്താ പറഞ്ഞ, അതിനെ മറികടക്കാനോ അതിജീവിക്കാനോ എളുപ്പമല്ല. പക്ഷെ ഒരു കാരണം ഭഗവാൻ പറയുന്നു ഇവിടെ, എന്നാൽ എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ആരാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത്, ആരാണോ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത്, അവർക്ക് എന്താണ്? നിഷ്പ്രയാസം അത് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്? ഇത് ഒരാള് ആ ഒരു എന്താണ് പറയാ, മുങ്ങാണ് അല്ലെ. ആ മുങ്ങുന്ന സമയത്ത് എന്താണ് അവിടെ ആരാ വരുന്നത്? ഭഗവാൻ വരുന്നു, കയ്യും നീട്ടി ഭഗവാൻ വരുന്നു അല്ലെ. എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അതായത് ഈ ഭൗതിക പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രകൃതി എന്താ പറയാ? ഭവസാഗരം. എന്താണ് പറയാ? നമ്മള് ഭവസാഗരം എന്ന് പറയും. കാരണം എന്താണ്? ഇവിടെ ഭവരോഗങ്ങളുണ്ട്. ഇവിടെ 4 രീതിയിലുള്ള ഭവരോഗങ്ങളുണ്ട്. ഏതൊക്കെയാണ് 4 രീതിയിലുള്ള ഭവരോഗങ്ങള്? ജന്മ, മൃത്യു, ജര, വ്യാധി. ഇങ്ങനെയുള്ള 4 രോഗങ്ങളുള്ള ഭവസാഗരമാണ്. സാഗരം എന്ന് പറഞ്ഞാൽ, ഭവ എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക്, അതായത് ഭൗതികമായിട്ടുള്ള സാഗരം. ഇതിൽ നമ്മൾ ഇതൊക്കെ ദുഃഖത്തിന്റെ കടലാണ്. ഇത് ഭവസാഗരം എന്ന് പറഞ്ഞാൽ ദുഃഖത്തിന്റെ കടലാണ്. ഇവിടെ നമ്മൾ മുങ്ങിയും പൊങ്ങിയും ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ എന്താണ്? നമുക്കൊരു കൈത്താങ്ങായിട്ട് നമ്മളെ എന്താണ്? ഭഗവാൻ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരും. എവിടേക്ക്? ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരും. അപ്പൊ നമുക്ക് എന്താണ്? ഇവിടെയുള്ള ആ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ മറികടക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അതിനെ എന്താ പറയാ മറികടക്കാൻ വളരെ നിഷ്പ്രയാസം സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ശരണം പ്രാപിക്കണം. ശരണം പ്രാപിക്കാതെ ഏതൊരു ജീവനും ഈ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭവസാഗരത്തെ മറികടക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാന്റെ ദിവ്യശക്തിയിൽ ഒന്നാണ് ഇത്. ഈ എന്താ നമ്മൾ കാണുന്ന ഈ 3 ഗുണങ്ങൾ, അതിനെ മറികടക്കാൻ എളുപ്പമല്ല. ഈ 3 ഗുണങ്ങളും നമ്മൾ മറികടന്നു കഴിഞ്ഞാൽ ഏതാണ് അവസ്ഥ? അത് വസുദേവ അവസ്ഥ എന്ന് പറയും. അതെന്താണ് വസുദേവ അവസ്ഥ? അത് അതീന്ദ്രിയമായ ഒരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് അവിടെ 3 ഗുണങ്ങളും ബാധിക്കില്ല, സത്വഗുണം പോലും ബാധിക്കില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കല്ല എന്തുകൊണ്ടാണ് ഇപ്പൊ സത്വഗുണം ഒരു പ്രശ്നം ഉണ്ടോന്ന്. കാരണം തീർച്ചയായിട്ടും സത്വഗുണത്തിലാവുമ്പോഴും നമുക്ക് എന്താണ്? നമ്മൾ വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നു. നമ്മൾ ഈ 3 ഗുണത്തിന്റെ പിടിയിലാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കും. പുനരപ്പി ജനനം പുനരപ്പി മരണം. നമ്മൾ ഈ എന്താ പറയാ ജനന മരണ ചക്രത്തില് നമ്മൾ വീണ്ടും വന്ന് പെടുകയാണ്. അതുകൊണ്ട് നമുക്ക് മോചനം വേണമെങ്കിൽ ഈ 3 ഗുണത്തിലും നമ്മൾ മുകളിലായിട്ട് കയറണം. അതിന് ഭഗവാനെ തന്നെ നമുക്ക് ശരണം പ്രാപിക്കണം. വേറൊരു വഴിയും ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ നേരെ മറിച്ചിപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഈ കൃഷ്ണഭക്തി പരിശീലിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ എളുപ്പമാണ്. കാരണം എന്താണ്? അവരെപ്പോഴും ഭഗവാനിൽ ശരണം പ്രാപിച്ച് കായ വാച മനസ്സ്, അതായത് എന്താ പറയാ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അവര് ഭഗവാനിൽ ശരണം പ്രാപിച്ച് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി അവര് പരിശ്രമിക്കുന്നു. നമ്മൾ പറഞ്ഞു എപ്പോഴും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എന്താണ്? നേരത്തെ പറഞ്ഞു ഞാൻ,
നമ്മൾ പറഞ്ഞു ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരേ ബലി കാമ കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ഈ ഭൗതിക പ്രപഞ്ചം എനിക്കുള്ളതാണ്, ഇവിടെ കാണുന്ന ഈ 3 ഗുണങ്ങളും എനിക്കുള്ളതാണ്, അപ്പൊ ഇതിൽ ഞാൻ ആസ്വദിക്കണം, ഇതൊക്കെ എനിക്കുള്ളതാണ്, ഞാൻ ആസ്വദിക്കണം, എന്റെ ഇന്ദ്രിയങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആ സ്വാർത്ഥ മനോഭാവത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ബന്ധനത്തിൽ പെടുകയാണ്. നേരെ മറിച്ച് നമ്മൾ എന്ത് ഭഗവാൻ തരുന്നു എല്ലാം ഭഗവാന്റെയാണ്, കാണുന്നത് മുഴുവനും ഭഗവാന്റെയാണ്, ഈശാവാസ്യം ഇതം സർവം എല്ലാം ഭഗവാന്റെയാണ്. അങ്ങനെ ചിന്തിച്ച് നമ്മള് എന്തും നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചു ചെയ്യുമ്പോൾ, കൃഷ്ണാവബോധത്തിൽ ചെയ്യുമ്പോൾ എന്താണ് അവിടെ തീർച്ചയായിട്ടും ആര് വരും? ഭഗവാൻ വരും. അപ്പൊ എന്താണ് ഭഗവാൻ? ആരാണ്? മുക്തിദാത മുകുന്ദ. ഭഗവാനെ നമ്മൾ മുകുന്ദ എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ്? ആ മുക്തി നമുക്ക് ആ മോക്ഷം നൽകുന്നവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ മുകുന്ദ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവൻ നമ്മളെ വന്നിവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ 15ഉം 16ഉം ശ്ലോകം ഭഗവാൻ പറയാണ് 4 തരത്തിലുള്ള ആൾക്കാര് എന്റെ അടുത്തേക്ക് ഒരിക്കലും വരില്ല. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു 4 തരത്തിലുള്ള ആൾക്കാർ എന്റെ അടുത്ത് ഒരിക്കലും വരില്ല. 16ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു 4 തരത്തിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരും. ആരൊക്കെയാണ് നമുക്ക് നോക്കാം. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമഹാമായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഹ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ ആൾക്കാർ എന്താണ്? എന്നെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ഫസ്റ്റ് പറയുന്നു മൂഢന്മാര്. അപ്പൊ അങ്ങനെ പറഞ്ഞ എന്താണ് നമുക്ക് നോക്കാം. അതായത് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. എന്താ പറയുന്നത്? ഭാരം ചുമക്കുന്ന മൃഗത്തെ പോലെയാണ്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം ഇവർക്ക്. ഭഗവാനു വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പൊ ഭാരം ചുമക്കുന്നതിന് ഉദാഹരണം കൊടുക്കുന്നത് ഏതാണ്? കഴുതയാണ്. കാരണം എന്തുകൊണ്ടാണ് കഴുത പറയുന്നത്? അതായത് നമുക്കറിയാം ഈ കഴുത എന്താ ചെയ്യുന്നത്? കഴുതപ്പുറത്ത് നമ്മൾ എത്ര വെയിറ്റ് കൊടുത്താലും, എത്ര ഭാരം ചുമക്കുന്ന ജോലി കൊടുത്താലും കഴുത ഇങ്ങനെ മിണ്ടാതെ സഹിച്ചുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പിടി പുല്ല്. ആര് കൊടുക്കും? അതിന്റെ യജമാനൻ കൊടുക്കുന്ന ഒരു പിടി പുല്ലിന് വേണ്ടിയിട്ടാണ് അത് കഷ്ടപ്പെടുന്നത്. എന്നാ അതിനെ കെട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ കെട്ടിയിട്ടില്ലെങ്കിലും ആ കഴുത വേറെ സ്ഥലത്തേക്കൊന്നും പോവില്ല, അവിടെ തന്നെ ഇരിക്കും. എന്താണ്? യജമാനൻ എനിക്ക് ഒരു പിടി പുല്ല് തരും എന്നുള്ള ആ ചിന്താഗതിയാണ്. അതായത് പുല്ല് എവിടെ വേണമെങ്കിലും കിട്ടും അതിനെ. പക്ഷെ എങ്കിലും അതെന്താണ്? എന്ത് ഭാരം വേണമെങ്കിലും ചുമക്കാൻ തയ്യാറാണ് യജമാനൻ തരുന്ന ആ പുല്ലിന് വേണ്ടി. അതേപോലെ തന്നെ ഭഗവാൻ പറയാണ് ഇവിടെ മൂഢന്മാർ, അതായത് വിഡ്ഢികൾ എന്നാ പറയാ. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ ഫൂൾസ് എന്ന് നമ്മൾ പറയും. വിഡ്ഢികളെ കുറിച്ച് പറയണം. അതായത് കാലത്ത് തൊട്ട് രാത്രി വരെ ഒരുപാട് പണിയെടുക്കും, ഒരുപാട് ജോലി എടുക്കും. നമ്മൾ ഓവർ ടൈം ചെയ്യും. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഓവർ ടൈം ഒക്കെ ചെയ്ത് ഒരുപാട് അധ്വാനിക്കണം. പകല് രാത്രികളില്ലാതെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിക്കും. ഇങ്ങനെ അധ്വാനിച്ച് നമുക്ക് എന്താ കിട്ടുക? നമുക്ക് കിട്ടുന്ന ആ പണത്തില് നമ്മൾ എന്ത് ചെയ്യും? അതിനെ സേവ് ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മുടെ സ്വന്തം ഇന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആ ചിന്ത മാത്രം. അതാണ് പറഞ്ഞത് പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ കൂടുതൽ കഷ്ടപ്പെടുക, ഓവർ ടൈം ചെയ്യുക, എന്നിട്ട് പണം സമ്പാദിക്കുക, എന്നിട്ട് അതിനെ നമ്മുടെ ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഒരു തരത്തിലും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഇതാണ് മൂഢന്മാർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ പറയാണ്. നരാധമന്മാർ എന്ന് പറയുമ്പോൾ നര എന്ന് പറഞ്ഞ എന്താണ്? മനുഷ്യന്മാർ. അധമൻ എന്ന് പറയുമ്പോൾ ഏറെ താണവൻ, ആ മനുഷ്യകുലത്തിൽ ഏറെ താണവൻ എന്നാ ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. നമ്മൾ മനുഷ്യ കുലത്തിൽ ജനിച്ചു, അധമൻ എന്തുകൊണ്ടാ വിളിക്കുന്നത്? അതായത് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ട് മാത്രം തന്നെ നമുക്ക് മുക്തി നേടാൻ സാധിക്കും. നമ്മൾ പറഞ്ഞില്ലേ 9 രീതിയിലുള്ള നവവിധ ഭക്തിയില് വെറും ശ്രവണം കൊണ്ട് മുക്തി നേടാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മൾ അതാ പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. എന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള ആ നരാധമന്മാർക്ക്, അതായത് ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ക്ലാസ് ഉണ്ട്, ശ്രീമദ് ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എത്ര പേർക്ക് അത് രുചി തോന്നും അല്ലെ? അവർക്ക് ചിന്തിക്കുക എന്താണ്? എന്റെ 1 മണിക്കൂർ വെറുതെ ഞാൻ എന്തിനാ കളയുന്നത്, എന്റെ 1 മണിക്കൂർ ഞാൻ എന്തിനാ വെറുതെ ഇതിൽ വേസ്റ്റ് ചെയ്യുന്നതെന്ന് അവർ ചിന്തിക്കും. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. അതാണ് പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക് നിർഭാഗ്യവശാൽ, അപ്പോ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ പോലും അവരുടെ കയ്യിൽ സമയമില്ല. നേരെ മറിച്ച് അവർക്ക് ഗ്രാമ്യകഥ, നാട്ടുവിശേഷങ്ങൾ അല്ലെങ്കിൽ നാട്ടുവർത്തമാനങ്ങൾ പറയാൻ അവർക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. രാഷ്ട്രീയം പറയാൻ അവർക്ക് സമയമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ അവർക്ക് സമയമുണ്ട്. പക്ഷെ ഭഗവാന്റെ കാര്യം പറയാനോ ഭഗവാന്റെ കാര്യം കേൾക്കാനോ അവർക്ക് സമയമില്ല. വെറും മുക്തി കിട്ടും, വെറും കേട്ടത് കൊണ്ട് മാത്രം മുക്തി കിട്ടും. പക്ഷെ എങ്കിലും അവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ അവർക്ക് കേൾക്കണ്ട. അങ്ങനെയുള്ളവരെന്താണ്? നര അധമന്മാരാണ്. 3ാമത്തെ പറയുന്നു ദുഷ്കൃതികൾ.
ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ, അതായത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദുഷ്കൃതികൾ. അവർക്ക് എന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. എന്താണ് ഇപ്പോ? അവർക്ക് ജ്ഞാനമുണ്ട്, അവർക്ക് ജ്ഞാനം ഇല്ലാതില്ല, ഒരുപാട് ജ്ഞാനമുണ്ട്. പക്ഷെ എന്താണ് അവരുടെ ജ്ഞാനം? എങ്ങനെയുള്ളതാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം. അതായത് ഇപ്പൊ നമുക്കറിയാം ഈ മായാദേവി അതായത് ഭൗതിക പ്രപഞ്ചം നോക്കി നടത്തുന്ന ചുമതല ആർക്കാണ്? മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് നമ്മൾ പറയും. അന്തരംഗ ശക്തിയിൽ ഏതാണ്? രാധാറാണി വരും. ബഹിരംഗ ശക്തിയിൽ ആരാണ്? മായാദേവി. അപ്പൊ മായാദേവിയുടെ ചുമതലയാണ്, 3 ഗുണങ്ങൾ അവളുടെ കീഴിലാണ്. അവളാണ് ഈ നമ്മുടെ ഭൗതിക പ്രപഞ്ചമൊക്കെ നോക്കി നടത്തുന്നത്. പക്ഷെ നമുക്ക് എന്താണ്? ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ്? മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. അവരുടെ ആ ജ്ഞാനമെല്ലാം എന്താണ്? ആ മായാദേവി അപഹരിക്കും. അതായത് ഭഗവാന്റെ അടുത്തേക്ക് അവൾ പോകാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നമുക്ക് എന്താ വേണ്ട? എപ്പോഴും ഭക്തന്മാരുടെ സംഘം വേണം. ഭക്തന്മാരുടെ സജ്ജന സംസർഗം തന്നെ നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? മായാദേവിയുടെ പിടിയിലാണ്. നമ്മൾ എപ്പോഴും 3 ഗുണത്തിന്റെ കീഴിലായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തിയുത സേവനം അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് ഭക്തന്മാരുടെ സംസർഗം വേണം. അപ്പൊ മായാശക്തി അവരെ വഴി തെറ്റിക്കുകയാണ്. കാരണം നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. ഭൗതിക പ്രപഞ്ചം നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ, നമ്മളെല്ലാം എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. പക്ഷെ ഈ അധമ ശക്തിയായ ഭൗതിക പ്രകൃതിയായിട്ട് നമ്മൾ ആ 3 ഗുണത്തിന്റെ സമ്പർക്കത്തിൽ വരുമ്പോ എന്താ സംഭവിക്കണേ? നമുക്ക് എന്താ സംഭവിക്കണേ? നമ്മൾ ഈ മറന്നു പോവാണ്. ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? എന്റെ സ്വരൂപം എന്താണ്? മൂലസ്വരൂപം മറക്കാണ്. എന്താണ് മൂലസ്വരൂപം? ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അതായത് ഓരോ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക, അതാണ് ഓരോ ജീവന്റെ ജോലി. പക്ഷെ നമ്മൾ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ 3 ഗുണത്തിന്റെ അടിയിൽ നമ്മൾ വരുമ്പോ എന്താ സംഭവിക്കണേ? നമ്മൾ മറന്നു പോവുകയാണ്. മറന്നുപോയിട്ട് നമ്മൾ എന്താണ്? നമ്മൾ ആധിപത്യ ഭ്രമത്തിലാണ്, ഞാൻ എന്റെ എന്നുള്ള അഹങ്കാരത്തിലാണ്. അങ്ങനെ എന്താണ്? നമ്മൾ വഴി തെറ്റി പോവാണ്. ഭഗവാനിലേക്ക് നമ്മൾ അടുക്കാൻ അത് സമ്മതിക്കില്ല. അതാണ് മിഥ്യ അഹംഭാവം. അങ്ങനെ എന്താ പറയുക, ഒരു ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭഗവാന്റെ ഭഗവത്ഗീതയാകട്ടെ ഭാഗവതമാകട്ടെ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഈ കാര്യങ്ങളൊന്നും അവർ അനുസരിക്കുകയും ചെയ്യില്ല. അതിനുള്ള ഉദാഹരണങ്ങൾ പറയുന്നു. തത്വചിന്തകരെ പറയുന്നു, കവികളെ പറയുന്നു, സാഹിത്യക്കാരെ പറയുന്നു, ശാസ്ത്രജ്ഞന്മാർ. അവർക്ക് എന്താ? ഒരുപാട് ജ്ഞാനമുണ്ട്. പക്ഷെ ഈ ഭഗവാന്റെ കാര്യങ്ങളിലൊന്നും അവര് അനുസരിക്കില്ല. ഭഗവാന്റെ കാര്യങ്ങളിൽ അവർക്ക് താല്പര്യം തോന്നില്ല. കാരണം അവരുടെ ആ ജ്ഞാനം എന്നുള്ളത് എന്താണ്? മായാദേവി അപഹരിക്കപ്പെട്ടിരിക്കുന്ന ജ്ഞാനമാണത്. അതാണ് പറയുന്നത്. ലാസ്റ്റിൽ എന്താ പറയുന്നത്? ആസുര സ്വഭാവികൾ എന്ന് പറയുന്ന ആരെയാണ്? ആസുരം ഭാവമാശ്രിതർ എന്ന് പറയുമ്പോൾ 4ാമത്തെ ദുഷ്കൃതികൾ ഏതാണ്? ഇവർ തികച്ചും എന്താണ്? നാസ്തികരാണ്. അവര് ഭഗവാന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നവരാണ്, നിന്ദിക്കുന്നവരാണ് ഇവര്. അപ്പൊ അതാണ് 4 തരം ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ പറയുന്നത്. ചതുർവിധ, ഇനി 4 തരം ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരും. ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്ഥോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരത കുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 തരം ആരൊക്കെയാണ്? ഫസ്റ്റ് പറയുന്നു ദുഃഖിതൻ, 2ാമത്തെ പറയുന്നു ധനകാംക്ഷി, 3ാമത്തെ ജിജ്ഞാസു, 4ാമത്തെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ദുഃഖിതൻ എന്ന് പറയുമ്പോൾ ദുഃഖത്തിലുള്ളവൻ, ധനകാംക്ഷി എന്ന് പറയുമ്പോൾ സമ്പത്തിന് വേണ്ടിയിട്ട്, പിന്നെ ജിജ്ഞാസു എന്ന് പറയുമ്പോൾ ഒരു ആകാംക്ഷ, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ഭഗവാനെ സമീപിക്കുന്നത്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 പേര്. അപ്പൊ ഇവിടെ ഓരോന്നിനും ഉദാഹരണം പറയുന്നു. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം. ദുഃഖിതനുള്ള ഉദാഹരണമാണ് ഈ ഫസ്റ്റ് ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ഗജേന്ദ്ര മോക്ഷം. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഭാഗവതത്തിലെ ഗജേന്ദ്ര മോക്ഷമുണ്ട്. അപ്പൊ ഈ ഗജേന്ദ്ര എന്ന് പറയുന്ന ആരാണ്? ഈ ആനയാണ്. അപ്പൊ ഈ ഗജേന്ദ്രന്റെ പിന്നെ ഉദാഹരണവും, പിന്നെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന സ്ഥലം. അപ്പൊ നമ്മൾക്കറിയാം ഈ ദ്രൗപദിയും ഗജേന്ദ്രനും ദുഃഖിതർക്കുള്ള ഉദാഹരണമാണ്. താഴത്തെ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? കുഞ്ഞായിരിക്കുന്ന ധ്രുവൻ. അപ്പൊ ധ്രുവനും അടുത്ത ചിത്രത്തില് ശ്രീരാമന്റെ കൂടെ കൈ പിടിച്ചിരിക്കുന്നത് ആരാണ്? സുഗ്രീവൻ. അപ്പൊ ഈ ധ്രുവനും സുഗ്രീവനും ആർക്കുള്ള ഉദാഹരണം? ധനകാംക്ഷി. പിന്നെ തൊട്ടപ്പുറത്തെ ചിത്രത്തിൽ ആരാണ്? ലാസ്റ്റ് ചിത്രത്തില് ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രവണം നടക്കുകയാണ് അവിടെ. അതാരാണ്? പറഞ്ഞു കൊടുക്കുന്ന ആരാണ്? ശുകദേവ് ഗോസ്വാമി. കേട്ടുകൊണ്ടിരിക്കുന്ന ആരാണ്? പരീക്ഷിത് മഹാരാജ്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ജിജ്ഞാസുവിനുള്ള ഉദാഹരണമാണ്. താഴത്തെ ചിത്രത്തില് ഒരു വനം കാണാണ്. അപ്പൊ നൈമിഷാരണ്യം എന്നുള്ള വനമാണ്. ആ വനത്തിലിരുന്ന് ആരാണ് കേൾക്കുന്നത് ഭാഗവതം? നമുക്ക് പറയും ശൗനകാദി മുനികളാണ്. അപ്പൊ ശൗനകാദി മുനികൾ എന്ന് പറയും. ഒരുപാട് സഹസ്രക്കണക്കിന്, ആയിരക്കണക്കിന് മുനികളുണ്ട്. അവരുടെ ഹെഡാണ് ശൗനക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ശൗനകാദി മുനികൾ എന്ന് പറയുന്നത്. അവര് സൂത ഗോസ്വാമിയിൽ നിന്ന്
ഭാഗവതം കേൾക്കാണ്. അവരൊക്കെ എന്താണ്? അവരും സുഖദേവ് മറ്റേ നമ്മുടെ പരീക്ഷിത് മഹാരാജാവ് എന്താണ്? ജിജ്ഞാസുവിനുള്ള ഉദാഹരണമാണ്. പിന്നെ ഈ ചിത്രത്തിൽ മേലെ കാണുന്ന ചിത്രത്തിൽ ആരാണ്? ഇത് നമ്മൾ പറയും നമ്മുടെ വ്യാസദേവൻ അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാഭാരതായാലും നമുക്ക് എന്താ പറയുക, ഇതിഹാസങ്ങൾ പുരാണങ്ങൾ എല്ലാം എഴുതിയ ഒരു വ്യക്തി ആരാണ്? നമ്മുടെ വ്യാസദേവനാണ്. അവരുടെ ഭാര്യയാണ് ഇവിടെ ചിത്രത്തിൽ കാണുന്നത്. ഗർഭവതിയായിരിക്കുന്ന ആ ഭാര്യ ആരാണ്? നമ്മുടെ വാട്ടിക എന്ന് പറയും. അപ്പൊ ആ ഗർഭത്തിൽ ആരാണുള്ളത്? നമ്മുടെ ശുകദേവ് ഗോസ്വാമി. ഭാഗവതം പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്ത ശുകദേവ് ഗോസ്വാമിയാണ് ഗർഭത്തിലിരിക്കുന്നത്. അപ്പൊ അതെന്താണ്? എന്തിനുള്ള ഉദാഹരണം? ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. അപ്പൊ നമുക്ക് കഥ എന്ന് പറഞ്ഞാൽ, ഈ ഗജേന്ദ്ര മോക്ഷം എന്ന് പറയുമ്പോൾ ഗജേന്ദ്രൻ ഒരു മുൻജന്മത്തിൽ എന്തായിരുന്നു? ഒരു ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവായിരുന്നു. അഗസ്ത്യ മുനി അവിടെ വരുമ്പോ ഈ ഗജേന്ദ്രൻ, അതായത് ഇന്ദ്രദ്യുമ്ന രാജാവ്, അദ്ദേഹത്തിനെ ആദരവോടെ എഴുന്നേറ്റ് നിന്നില്ല, ആദരവോടെ അവരെ നമസ്കരിച്ചില്ല, വേണ്ടുന്ന പോലെ സ്വീകരിച്ചില്ല എന്നൊരു കാരണത്താൽ എന്താണ്? ആ അഗസ്ത്യ മുനി ഈ ഇന്ദ്രദ്യുമ്ന രാജാവിനെ ശപിക്കുകയാണ്. അതായത് നിനക്കൊരു മതം പിടിച്ച ആനയുടെ സ്വഭാവമാണ്, അപ്പൊ നീ ഒരു ആനയായി തീരട്ടെ എന്നും ഈ അഗസ്ത്യ മുനി ശപിക്കുകയാണ്. ആരെ? ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവിനെ. പക്ഷെ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് വളരെയധികം കൃഷ്ണഭക്തി ചെയ്ത ഒരു വ്യക്തി ആയതുകൊണ്ട് എന്തായി? ഗജേന്ദ്രൻ ആയിരിക്കുമ്പോഴും ആ ഭഗവാൻ എന്താണ്? ആ കാരുണ്യം കൊടുത്തു. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഭക്തിയുടെ എല്ലാ ഓർമ്മശക്തി ഗജേന്ദ്രൻ ആ രാജാവിന്റെ ആത്മാവേദിലാണ്, ആനയുടെ ശരീരത്തിലാണ്. പക്ഷെ എങ്കിലും എല്ലാം ഓർമ്മശക്തി ഭഗവാൻ കൊടുത്തു. കാരണം അതാ നമ്മൾ പറയുന്നത്, ഭക്തി എത്ര ചെയ്താലും അത് ഒട്ടും തന്നെ നശിക്കുന്നില്ല, അത് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് കിട്ടുമെന്ന്. അപ്പൊ ഈ രാജാവ് എന്തായി? ആനയായി മാറി. ആനയായി മാറുമ്പോ ഭാര്യയും മക്കളായിട്ട് ഇങ്ങനെ നടക്കാണ്. അങ്ങനെ നടക്കുമ്പോ വെള്ളം ദാഹിച്ചപ്പോ ഒരു തടാകത്തിന്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി എല്ലാവരും വെള്ളം കുടിച്ച് ഭാര്യയും മക്കളും ഒക്കെ കരകയറിപ്പോയി. പക്ഷെ ഈ ആന, ഗജേന്ദ്രൻ എന്ന ആന എന്ത് ചെയ്തു? ആ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്. അങ്ങനെ കളിച്ചിരിക്കുന്ന സമയത്ത് എന്തായി? അവിടെ ഒരു മുതല വരികയാണ്. അപ്പൊ ആ മുതല ആരായിരുന്നു? അതും കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു? ഉഹു എന്ന ഗന്ധർവനായിരുന്നു. അപ്പൊ അവിടെ എന്താണ്? ദേവല എന്ന ഒരു മുനി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗന്ധർവനായ ഈ ഉഹു എന്ത് ചെയ്തു? വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോയിട്ട് ആ മുനിയുടെ കാല് പിടിച്ച് വലിക്കുകയാണ്. അപ്പൊ ആ മുനിക്ക് ദേഷ്യം വന്നിട്ട് ശപിക്കുകയാണ്. അതായത് നീ ഗന്ധർവനായതുകൊണ്ട് നിന്റെ അഹങ്കാരം മൂലം നീ ഈ ഒരു ദുഷ്കൃത്യം ചെയ്യുന്നു, അപ്പൊ നീ ഒരു മുതലയായി മാറിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഈ ഗന്ധർവൻ മുതലയായിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ തടാകത്തില് ഉഹുവായിട്ട് ജനിച്ചു. അപ്പൊ ഈ ഗജേന്ദ്രൻ വന്നിങ്ങനെ കുളിക്കുമ്പോ, അവിടെ വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ചിങ്ങനെ അവിടെ ഇരിക്കുമ്പോ എൻജോയ് ചെയ്ത് മതി മറന്നിരിക്കുക. അപ്പൊ ഈ ഉഹു എന്ന ആ മുതല വന്നിട്ട് എന്താണ്? ഈ ഗജേന്ദ്രന്റെ കാല് പിടിക്കുകയാണ്. ഗജേന്ദ്രന്റെ കാല് പിടിച്ച് അങ്ങനെ കുറെ കാലം കാരണം വെള്ളത്തിൽ ആരാണ് സ്ട്രോങ് ആയത്? അത് മുതലയാണ്. എത്ര ആന ശ്രമിച്ചിട്ടും ആനയുടെ ഭാര്യ, അവരുടെ മക്കൾ എല്ലാവരും വന്നു രക്ഷിക്കാൻ നോക്കി. പക്ഷെ ആരെ കൊണ്ടും സാധിച്ചില്ല. അവസാനം ആന സ്വന്തം കഴിവിനെ വിശ്വസിച്ചു, ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പഴയ ജന്മത്തിന്റെ ഓർമ്മകൾ വന്നു. ഭഗവാനെ ധ്യാനിച്ചിരുന്നതും ഭഗവാനെ വിളിച്ചിരുന്നതും കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നപ്പോ വേഗം എന്ത് ചെയ്തു? അവിടെ അടുത്തിരുന്ന ആ ഒരു താമരപ്പൂവിനെ എടുത്ത് മുകളിലേക്ക് കാണിച്ചു. ആർക്ക്? ശ്രീകൃഷ്ണ ഭഗവാന് കാണിച്ച് എന്താണ്? സ്തുതി ചെയ്യാൻ തുടങ്ങി. ഭഗവാനെ ഓർത്ത് ശരണാഗതി പ്രാപിച്ചു. എനിക്കിനി പരമ ആശ്രയം നീ തന്നെ എന്ന് പറഞ്ഞ് ഗജേന്ദ്രൻ എന്ത് ചെയ്തു? ഭഗവാനിലേക്ക് ശരണം പ്രാപിച്ചു. കംപ്ലീറ്റ് പരിപൂർണമായ ശരണാഗതി പ്രാപിച്ച് ഭഗവാനിന് അത് കൊടുത്തു. ഒരു പൂവ് കൊടുത്തു. പൂവ് കൊടുത്തിട്ട് ഇങ്ങനെ ഗജേന്ദ്രൻ സ്തുതിച്ചു. ആ സ്തുതിയാണ് നമുക്ക് ഭാഗവതത്തിലെ ഗജേന്ദ്ര സ്തുതിയായിട്ടുണ്ട്. അങ്ങനെ സ്തുതിച്ചപ്പോൾ ആര് വന്നോടെ? മഹാവിഷ്ണു ഗരുഡന്റെ പുറത്ത് കയറി അവിടെ എത്തി. അങ്ങനെ ഗജേന്ദ്രന് മോക്ഷം നൽകാണ്. സുദർശന ചക്രത്തിൽ ആ മുതലയെ ആ മുതലയിൽ നിന്നും ഗജേന്ദ്രനെ രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. ആര്? നമ്മുടെ മഹാവിഷ്ണു. അങ്ങനെ ഗജേന്ദ്രന് മോക്ഷം കിട്ടാണ്. ഒപ്പം തന്നെ നമുക്ക് ആർക്കാണ്? ഒപ്പം തന്നെ മുതലയ്ക്കും മോക്ഷം കിട്ടാണ്. അങ്ങനെ രണ്ടുപേർക്കും മോക്ഷം കിട്ടും. അപ്പൊ ഇവർ രണ്ടും അവര് ദുഃഖത്തിലാണ് ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചത്. അടുത്തത് ആരാണ്? ദ്രൗപദി. ദ്രൗപദി എന്ത് ചെയ്തു? വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് അവിടെ ആദ്യം എന്ത് ചെയ്തു? ഭർത്താക്കന്മാരിൽ വിശ്വാസം സമർപ്പിച്ചു. അതായത് അവരെന്നെ രക്ഷിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ രക്ഷിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ദ്രോണാചാര്യർ, കർണൻ, ഭീഷ്മർ ഇവരെല്ലാം തന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചു. അവരും രക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ സ്വന്തം കഴിവിൽ വിശ്വസിച്ചു. അവസാനം അതും നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ദ്രൗപദി രണ്ട് കൈയും മുകളിലേക്ക് പൊക്കി ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത്. അങ്ങനെ അതാണ് ശരണാഗതി എന്ന് പറയുമ്പോൾ നമുക്കിനി വേറെ ആശ്രയമില്ല, പരമ ആശ്രയം നീ തന്നെ എന്ന് ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കണം. എങ്കിൽ മാത്രമേ ഭഗവാൻ നമ്മളെ സഹായിക്കാൻ ഓടി എത്തുള്ളൂ. അപ്പൊ അതാണ് രണ്ടാമത്തെ എന്താണ്? ദ്രൗപദിയും ദുഃഖിതൻ. ആ ദുഃഖിതനുള്ള ഉദാഹരണമാണ്. അത്രയും ദുഃഖത്തിലാണ് ശ്രീകൃഷ്ണനെ വിളിച്ചത്. അതിന്റെ താഴെ ആരാണ്? ധ്രുവ മഹാരാജാവ്. ഈ ധ്രുവ മഹാരാജാവ് 5 വയസ്സിന്റെ പ്രായം മാത്രമേ ഉള്ളൂ. അപ്പൊ ധ്രുവന്റെ അച്ഛൻ ഉത്താനപാത. അവർക്ക് 2 ഭാര്യമാരാണ്. അതായത് സുനീതി, സുരുചി എന്ന 2 ഭാര്യമാർ. സുരുചിയുടെ മകനാണ് ഉത്തമൻ,
സുനീതിയുടെ മകനാണ് ധ്രുവൻ. അപ്പൊ ഈ ധ്രുവൻ എന്താണ്, ആ ഉത്താനപാദ രാജാവിന് സുരുചിയും മകനെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ എപ്പോഴും ഈ സുരുചിയുടെ മകനാണ്, ഉത്തമനാണ് എപ്പോഴും അച്ഛന്റെ മടിയിലിരിക്കുക. അപ്പൊ ഈ ധ്രുവൻ ഒരു ദിവസം ആഗ്രഹം തോന്നാണ്, ഞാനും എന്റെ അച്ഛന്റെ മടിയിലിരിക്കണം എന്ന് ആഗ്രഹം തോന്നി അച്ഛന്റെ അടുത്തേക്ക് മടിയിലിരിക്കാൻ വരികയാണ്. അപ്പോഴേക്കും രണ്ടാം അമ്മയായ സുരുചി വിലക്കുകയാണ്. അതായത് നീ അച്ഛന്റെ മടിയിലിരിക്കണമെങ്കിൽ നീ എന്റെ പുത്രനായി ജനിക്കണം, അതിനുവേണ്ടി നീ ഭഗവാനെ നേരിട്ട് ചെന്ന് ആരാധിക്കേ, എന്നിട്ട് അനുഗ്രഹം നേട്, എന്നിട്ട് വന്നാൽ മതി എന്നൊക്കെ സുരുചി വിലക്കുകയാണ് ഈ കുഞ്ഞിനെ. അപ്പൊ ഈ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്ത് വരാണ്, സുനീതിയുടെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ പറയാണ്. അപ്പൊ അമ്മ എന്തു പറയും, പരമമായ ആശ്രയമാരാണ് നമുക്ക്, ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കാൻ അമ്മ പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ആ കുഞ്ഞ് 5 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് എന്ത് ചെയ്യാണ്, പ്രതികാരം എന്ന നിലയ്ക്ക്, അതായത് എന്റെ അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ എന്നെ അനുവദിച്ചില്ല, അപ്പൊ അച്ഛനേക്കാൾ ഉയർന്ന ഒരു സ്ഥാനം എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ആ വാശിയിൽ, പ്രതികാരത്തിന്റെ വാശിയിൽ അത് ആ ഒരു സ്ഥാനത്തിന്റെ ആഗ്രഹത്തിലാണ് ഈ കുഞ്ഞ് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ നാരദൻ വരുന്നു. നാരദൻ ആ കുഞ്ഞിനെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നു. പക്ഷെ ആ കുഞ്ഞിന്റെ ആ ദൃഢനിശ്ചയം അല്ലെങ്കിൽ നിശ്ചയദാർഢ്യം കണ്ടിട്ട് നാരദൻ പോലും അതിശയിക്കുകയാണ്. അങ്ങനെ നാരദൻ അവിടെ ഒരു ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ കുഞ്ഞ് ആ മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. വളരെയധികം കാഠിന്യമായ തപസ്സുകളാണ് അനുഷ്ഠിക്കുക. കുഞ്ഞ് അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോ ധനത്തിന് ആഗ്രഹിച്ചാണ് ഈ കുഞ്ഞ് ആ ഭഗവാനെ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താണ്, കുഞ്ഞിന് ഭഗവാൻ എന്ത് കൊടുക്കുന്നു, ധ്രുവലോകം തന്നെ കൊടുക്കുന്നു. പക്ഷെ ആ കുഞ്ഞ് പറയുന്നു, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹം തന്നെ നമുക്ക് നിലനിൽക്കില്ല. അപ്പൊ ആ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞാലും ഭഗവാൻ കൊടുക്കുകയാണ് ധ്രുവലോകം എന്ന്. നമുക്കിപ്പോ ഇന്നും നമുക്ക് ആകാശത്തെ നോക്കുമ്പോൾ നമുക്ക് ധ്രുവ നക്ഷത്രം കാണാം, പോൾ സ്റ്റാർ എന്ന് പറയും. അപ്പൊ അത് ആ ധ്രുവലോകം തന്നെ ഭഗവാൻ അവന്റെ പേരിൽ കൊടുക്കാണ്. അടുത്തതാരാണ്, ശ്രീരാമൻ. രാമന്റെ അടുത്തുള്ളതാരാണ്, സുഗ്രീവൻ. സുഗ്രീവൻ എന്ത് ചെയ്തു, സഹോദരനായ വാലിയായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ ജയിച്ച് ആ നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമനെ കൂട്ടുപിടിക്കുകയാണ്. അപ്പോ ധനത്തിന്റെ ആഗ്രഹത്തിൽ, അതായത് സമ്പത്തിന് വേണ്ടിയിട്ട് ധ്രുവനും സുഗ്രീവനുമാണ് ഉദാഹരണം നമ്മൾ പറയുന്നത്. പിന്നെയാണ് നമ്മൾ പരീക്ഷിത് മഹാരാജാവ്. ആരാണ്, അർജുനന്റെ പേരക്കുട്ടിയാണ്. അർജുനന്റെ പേരക്കുട്ടിയാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ആർക്കാണ് ഉദാഹരണം, നമ്മൾ പറയുന്നത് പരീക്ഷിത് മഹാരാജാവും ഈ ശൗനകാദി മുനികളൊക്കെ നമ്മൾ ജിജ്ഞാസു, ആകാംക്ഷ, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ, എന്ത് സംഭവിച്ചു, എന്താണ്. അപ്പൊ ഭാഗവതത്തിലുള്ള ആ ആകാംക്ഷയാണ് ഇവർ രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ജിജ്ഞാസുവിനുള്ള ഉദാഹരണമാണ്. പിന്നെ വാട്ടിക. വാട്ടിക എന്ന് പറഞ്ഞ വ്യാസദേവന്റെ പത്നിയാണ്. അതിന്റെ ഉള്ളില് ശുകദേവ് ഗോസ്വാമിയാണ് ഗർഭാവസ്ഥയിൽ ഇരിക്കുന്നത്. പക്ഷേ 16 വർഷമായിട്ട് പോലും ഗർഭാവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല ആര്, ശുകദേവ് ഗോസ്വാമി. അപ്പോ കാരണം എന്താണ്, പുറത്തേക്ക് വന്നാൽ ഭഗവാന്റെ ഈ മായാശക്തിയുടെ പിടിയിലാവും ഞാൻ. അപ്പൊ മായാശക്തിയെ പേടിച്ച് ശുകദേവ് ഗോസ്വാമി പുറത്തേക്ക് വരാൻ സമ്മതിക്കുന്നില്ല. 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ തന്നെ ആയിരുന്നു. അപ്പോ സ്വയം ഭഗവാൻ വന്ന് പറയാണ്, നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നീ പുറത്തു വന്നാലും നീ ഒരു ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായി തന്നെ ഇരിക്കും എന്ന് ആ വാക്കിന്റെ ഉറപ്പ് കൊടുക്കുമ്പോൾ മാത്രമാണ് ശുകദേവ് ഗോസ്വാമി പുറത്തേക്ക് വരുന്നത്. അപ്പൊ ശുകദേവ് ഗോസ്വാമി ആരാണ്, ജ്ഞാനിക്കുള്ള ഉദാഹരണമാണ്. അപ്പൊ ഇങ്ങനെയാണ് 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാനെ പ്രാപിക്കും. അത് ഇവരെല്ലാം ശുദ്ധ ഭക്തന്മാരായിട്ടല്ല, പക്ഷെ നമുക്ക് അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭാഗവതത്തിലുണ്ട്, അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരതിഹി തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷപ്പരം. അതായത് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഇനി മോക്ഷം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിക്കോട്ടെ, ഇനിയിപ്പോ ഒന്നും ആഗ്രഹം ഇല്ലെങ്കിലും നമ്മൾ ആരെ പിടിക്കണം, ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ പിടിക്കണം. കാരണം എന്താണ്, തീവ്രേണ ഭക്തി യോഗേന, നമ്മൾ ഭക്തിയോഗം പരിശീലിച്ചുകൊണ്ട് എന്തുണ്ടോ നമ്മുടെ ആഗ്രഹം, ആ ശ്രീകൃഷ്ണനെ തന്നെ നമ്മൾ പിടിക്കണം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോ 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്ത് വരും. ദുഃഖിതൻ ഉദാഹരണം ഗജേന്ദ്ര, ദ്രൗപദി. പിന്നെന്താണ്, ധനാകാംക്ഷി ധ്രുവനും മറ്റേ നമ്മുടെ സുഗ്രീവനും. പിന്നെ ജിജ്ഞാസു പരീക്ഷിത് മഹാരാജാവും ശൗനകാദി മുനികളും. പിന്നെ ജ്ഞാനിക്ക് ഉദാഹരണം നമ്മുടെ ശുകദേവ് ഗോസ്വാമി. ഇങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞ 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാനെ പ്രാപിക്കും. ഇനി ഭഗവാന്റെ ഭക്തി കിട്ടാൻ എളുപ്പമാണോ, അതിനെ കുറിച്ച് പറയാണ്. ബഹുനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. അസംഖ്യ ജന്മ മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമായ ആണെന്ന് എന്നെ മനസ്സിലാക്കി അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, നമ്മൾ വിചാരിക്കുന്നു ഈ ജന്മം തന്നെ എനിക്ക് ഭഗവാന്റെ ഭക്തി കിട്ടി. അല്ല, നമ്മൾ എത്രയോ മുൻജന്മങ്ങളിൽ സുഹൃതം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഭഗവാന്റെ കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് നമുക്ക് കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങളിൽ ആ ഒരു ആസക്തി തോന്നാനും ഭഗവാന്റെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാനൊക്കെ നമുക്കൊരു കരുണ കിട്ടുന്നുണ്ട് ഭഗവാന്റെ എങ്കിൽ എത്രയോ ജന്മങ്ങൾ മുന്നേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ ഒറ്റ ജന്മം കൊണ്ടൊന്നും ഭഗവാനെ കിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്, അസംഖ്യ ജനന
മരണങ്ങൾക്ക് ശേഷം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ആൾക്ക് ഒരു ജന്മം മാത്രമല്ല. നമ്മളത് തെറ്റിദ്ധാരണയാണ്. ഒരു ജന്മമേ ഉള്ളൂ, നമ്മൾ അതിനെ ആസ്വദിക്കണം എന്നുള്ളത് തെറ്റായ ധാരണയാണ്. കാരണം നമ്മൾ എത്രയോ ഭഗവാൻ പറയുന്നില്ലേ, 2-ാം അധ്യായത്തിൽ പറയുന്നു, ഭഗവാൻ പറയുന്നു ജാതസ്യഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച. അതായത് ജനിക്കുന്നവൻ മരിക്കുന്നു, മരിക്കുന്നവൻ വീണ്ടും ജനിക്കുന്നു. അപ്പൊ ഇത് ജനന മരണത്തിന്റെ ചക്രം ഇതേപോലെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. എത്രയോ അസംഖ്യ, നമുക്ക് കണക്കെടുക്കാൻ പറ്റില്ല. അതാണല്ലോ ഭഗവാൻ പറഞ്ഞത്, നിനക്കെല്ലാം ഓർമ്മയില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു അല്ലെ. നമുക്ക് മറക്കാണ്. നമ്മൾ ഈ ജീവാത്മാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് സംഭവിച്ചു നമ്മൾ മറന്നു പോകുന്നു. പക്ഷെ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് സുഹൃത്തായി നമ്മൾ ഏത് ജന്മം എടുത്താലും, ഞാനിപ്പോ ഒരു സ്ത്രീ ആയിരിക്കാം, ഞാൻ അടുത്ത ജന്മം ഒരു നായയാകുമ്പോൾ ഭഗവാൻ എന്റെ ആത്മാവിന്റെ കൂടെ ആ നായയുടെ ശരീരത്തിൽ പോലും ഭഗവാൻ എന്റെ കൂടെ വരികയാണ്. കാരണം ഭഗവാൻ അങ്ങനെയാണ്, സുഹൃത്താണ്, അഭ്യുദയകാംക്ഷയാണ്. ഞാൻ ഏതൊരു താഴ്ന്ന ഒരു യോനിയിലേക്ക് പോയാലും ഭഗവാൻ എന്റെ കൂടെ തന്നെ ഉണ്ട്. കാരണം എന്താണ്, എന്റെ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ അറിയാം ഞാൻ ഏതൊക്കെ ജന്മത്തിൽ എന്തെല്ലാം ചെയ്തു എന്ന്. അപ്പൊ അതിനനുസരിച്ച് കർമ്മഫലങ്ങളും ഓരോ ജീവനും ഭഗവാൻ നൽകുന്നുണ്ട്. അപ്പോ അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനം ലഭിക്കുന്നത് നമുക്ക്. ഏത് ജ്ഞാനം? വാസുദേവ സർവമിതി. ഭഗവാൻ ശ്രീകൃഷ്ണൻ, വാസുദേവനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് സർവം, എല്ലാത്തിനും കാരണമായത്, കാരണഭൂതനാണ് ഭഗവാൻ എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എത്രയോ ജന്മത്തിന്റെ പുണ്യപ്രാപ്തിയാകണം. എത്രയോ ജന്മത്തിൽ നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്, വളരെ ബുദ്ധിമുട്ട്. അതാ ഭഗവാൻ പറഞ്ഞില്ലേ, കുറെ പേര് വരും ഭഗവാന്റെ ഭക്തിക്ക്, പക്ഷെ അതിൽ നിലനിന്ന് പോകുന്നില്ല. അവരെന്താണ്, അതിൽ താല്പര്യം കുറഞ്ഞ് വിട്ടുപോകും, പകുതിക്കിട്ട് പോകും. അതാണ് ഭഗവാൻ പറയുന്നത്, വളരെ വിരളമാണ്, വളരെ കുറവാണ് അങ്ങനെയുള്ള ആൾക്കാരെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് ഒറ്റ ജന്മം കൊണ്ട് കിട്ടുന്നതല്ല ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഹ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഇവിടെ എന്താ പറയുന്നേ? ഇപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു ഭഗവാൻ. ഇനിയിപ്പോ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ കാര്യങ്ങൾ പറയാണ്. എന്താ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളാൽ അഭരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാണ് ശരണം പ്രാപിക്കുന്നത്? അതായത് നമുക്ക് ഒരു ആഗ്രഹം കഴിഞ്ഞാൽ മറ്റൊരു ആഗ്രഹം, ഒരു ആഗ്രഹം കഴിഞ്ഞാൽ മറ്റൊരു ആഗ്രഹം, ഇങ്ങനെ ആഗ്രഹങ്ങൾ ഒന്നിന്റെ പുറകെ ഒന്ന് സമുദ്രത്തിലെ തിരമാലകളെ പോലെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ്, അതിൽ നമുക്ക് എണ്ണാൻ പറ്റില്ല ആ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. കാരണം എന്താണ്? ദേവന്മാര് പെട്ടെന്ന് നമുക്ക് ആ വരങ്ങൾ നൽകും. നമ്മൾ ചോദിച്ചത് നമ്മുടെ അഭീഷ്ട സിദ്ധികൾ നിറവേറ്റി തരും. അങ്ങനെയുള്ള ആ കാരണം കൊണ്ട് നമ്മൾ ഓരോ വഴിപാടുകൾ നേരും. ഭഗവാൻ നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരിലേക്ക് പോകും. പക്ഷെ ഈ ദേവന്മാരൊക്കെ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രതിനിധികളാണ്, ഭഗവാന്റെ അംശങ്ങളാണ് ഇവരൊക്കെ. ഈ ദേവന്മാര് പോലും ഞാൻ പറഞ്ഞു സൂര്യനായാലും ചന്ദ്രനായാലും വരുണനായാലും അഗ്നിയായാലും വായു ആയാലും ഇതൊക്കെ ഓരോ സ്ഥാനമാണ്. ആ സ്ഥാനം ഓരോ പ്രളയം സംഭവിക്കുമ്പോൾ സ്ഥാനങ്ങളെല്ലാം മാറിപ്പോവും, അടുത്തത് വേറെ ആള് വന്നിരിക്കും ആ സ്ഥാനത്ത്. അപ്പോ ദേവന്മാർക്ക് പോലും സ്വന്തം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വരം നൽകാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ല. അവർക്ക് എന്താണ്? ആരെയാണ് അവർ ആശ്രയിക്കുന്നത്? ദേവോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് അവരാശ്രയിക്കുന്നത്. അപ്പൊ അവന്റെ ഇച്ഛയില്ലാതെ ദേവന്മാർക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? ഭൗതിക അഭിലാഷങ്ങൾ ഒരുപാട്, നമുക്ക് ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആശ്രയിക്കും, ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളോ നിബന്ധനകളോ അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അതായത് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വേദാനുസൃതമായി ചെയ്യണം. അതായത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ നമ്മുടെ ശാസ്ത്രങ്ങൾ, ധർമ്മഗ്രന്ഥങ്ങൾ അത് പറയുന്നുണ്ടോ? നമ്മുടെ സാധുക്കൾ പറയുന്നുണ്ടോ? ഗുരുക്കന്മാർ അത് പറയുന്നുണ്ടോ? അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അല്ലാതെ നമുക്ക് തോന്നിയ പോലെ നമ്മൾ സ്വന്തം നിയമം ഉണ്ടാക്കി ആരോ പറഞ്ഞു എന്ന് വെച്ച് നമ്മളത് ആ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പ്രത്യേക നിയമങ്ങളും നിബന്ധനകൾ അനുസരിച്ച് അവര് തന്നെ സൃഷ്ടിച്ച ഓരോ നിയമങ്ങളും, അവര് തന്നെ സൃഷ്ടിച്ച ഓരോ നിബന്ധനകൾ അനുസരിച്ച് അവരെന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അവര് ദേവന്മാരെ ആരാധിക്കുന്നു. എന്താണ്? നമ്മുടെ ആ ബുദ്ധി എന്താണ്? ഭൗതികമായ മായാശക്തിയാൽ നമ്മുടെയും ബുദ്ധി അപഹരിക്കപ്പെട്ടിരിക്കുക. എന്താണ്? നമ്മുടെ ആ ഒരു ആഗ്രഹം മൂലം, ഒരുപാട് ആഗ്രഹം മൂലമാണ് ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് ഈ ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ ബ്രാഹ്മണന് എങ്ങനെയാണ്? ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശിരസാണ്, ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കൈകളാണ്, വൈശ്യൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അരക്കെട്ടാണ്, ശൂദ്രൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കാലുകളാണ്. ഇങ്ങനെയാണ് ചാതുർവർണ്ണ്യം, ഭഗവാൻ സൃഷ്ടിച്ച ആ ചാതുർവർണ്ണ്യത്തെ പറയുന്നത്. അപ്പൊ ദേവന്മാർക്ക് പോലും ശാശ്വതമായ ഒരു അനുഗ്രഹം പോലും നൽകാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ല. അവര് പോലും ഭഗവാനെ ആശ്രയിച്ചിരിക്കുകയാണ്, ശ്രീകൃഷ്ണ ഭഗവാനെ. അവരെന്താണ്? ദേവന്മാരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഭാഗവതത്തില് കൂടുതലും മനസ്സിലാക്കാൻ പറ്റും.
ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു ദേവന്മാരെ ആരാധിച്ചാലത്തെ കുഴപ്പം എന്താണ്? അതായത് അവരെ ദേവന്മാരെ ആരാധിക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്ന ഫലം? അതാണ് പറയുന്നത്. അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം ദേവാൻ ദേവയജോയാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. മൂഢന്മാരെന്ന് പറയുമ്പോൾ വിഡ്ഢികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവരിപ്പോ ദേവന്മാരുടെ പുറകെ പോയി ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർക്ക് ഫലം കിട്ടും. പക്ഷെ എങ്ങനെയുള്ളതാണ്? കാരണം ദേവന്മാരുടെ പൊസിഷൻ പോലും ശാശ്വതമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവര് നൽകുന്ന വരമാവട്ടെ അതും ശാശ്വതമല്ല. അതാണ് പറയുന്നത് ഭഗവാൻ. അവർക്ക് കിട്ടുന്ന ഫലം എന്താണ്? തുച്ഛവും ക്ഷണികവും. അതായത് ലിമിറ്റഡ് ആൻഡ് ടെമ്പററി എന്ന് നമ്മൾ പറയും. തുച്ഛമാണ്, വളരെ തുച്ഛമായതും ക്ഷണികമാണ്. അത് ശാശ്വതമായ ഒന്ന് ദേവന്മാർക്ക് കൊടുക്കാൻ കഴിയില്ല. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തും. അപ്പൊ ദേവന്മാരെ പൂജിക്കുന്നവർ എവിടെ പോകും? ആ പർട്ടിക്കുലർ ഏത് ദേവനെയാണോ നമ്മൾ പൂജിക്കുന്ന ആ ദേവന്റെ ലോകത്തേക്ക് പോകും. പക്ഷെ എന്താ സംഭവം? എന്റെ ഭക്തന്മാരാകട്ടെ പരമോത്തമമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. പക്ഷെ ദേവന്മാരുടെ ലോകം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ നാളത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന. അതായത് ബ്രഹ്മലോകം തൊട്ട് നമ്മുടെ താഴെ കാണുന്ന ഏത് അധമ ലോകമായിക്കോട്ടെ, ഈ 14 ലോകങ്ങളും പുനരാവർത്തിനോ, അതായത് റിപ്പീറ്റിഷൻ ആണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് പെർമനന്റ് അല്ല, അത് ശാശ്വതമല്ല. കാരണം പ്രളയ സമയത്ത് എല്ലാം പോകും. അപ്പോ അവിടെ ചെന്നാലും നമുക്ക് എന്താ സംഭവിക്കുക? വീണ്ടും നമ്മുടെ പുണ്യം തീരുമ്പോൾ, നമ്മളിപ്പോ ഒരു ദേവന്റെ ലോകത്തെത്തി, പക്ഷെ നമ്മുടെ പുണ്യം എല്ലാം എക്സോസ്റ്റ് ആയി, നമ്മുടെ കഴിഞ്ഞുപോയി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഭൂമിയിലേക്ക് തന്നെ നമ്മൾ വരണം. വീണ്ടും ഇവിടെ ജനിക്കണം, ഇവിടെ കർമ്മം ചെയ്യണം, ഇവിടെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചേ മതിയാവുള്ളൂ. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ പറ്റുള്ളൂ. ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ ഭക്തന്മാർ ഭഗവാന്റെ, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധിക്കുമ്പോഴും അതിന്റെ വ്യത്യാസം ഭഗവാൻ പറഞ്ഞുതരാണ്. അത് എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഏതാണ് ഭഗവാന്റെ പരമോന്നതമായ ധാമം? ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടെ ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം യദ്ഗത്വാ നിവർത്തന്തെ തദ്ധാമം പരമ മമ. ഭഗവാൻ പറയുന്നു എന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? തിരിച്ചു വരേണ്ടതില്ല. ഭഗവാൻ പറയുന്നു തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ധാമം പെർമനന്റ് ആണ്, ശാശ്വതമായ ധാമമാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തന്മാർ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും എന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാരുടെ എന്ത് നേട്ടവും അത് ശാശ്വതമല്ല. നേരെ മറിച്ച് നമ്മൾ ഭക്തൻ, അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന് കിട്ടുന്ന ശാശ്വതമായ ഫലം എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോവുക എന്നുള്ളത്. അവിടെ പോയാൽ തിരിച്ച് ഈ ഭൂമിയിലേക്ക് വരേണ്ടതില്ല. ഭഗവാന് പരിമിതിയില്ല. ആർക്ക്? ശ്രീകൃഷ്ണ ഭഗവാന് പരിമിതിയില്ല. കാരണം ഭഗവാനിൽ ഉപരി ആരും തന്നെ ഇല്ല. ഭഗവാന്റെ ധാമത്തിൽ ഉപരി ഇനി ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഭഗവാന് കൊടുക്കാൻ എന്താണ്? പരിമിതിയില്ല. ഭഗവാന് ലിമിറ്റ് ഇല്ല. വരദാനങ്ങൾക്ക് എണ്ണമില്ല. കാരുണ്യത്തിന് അതിരറ്റതാണ്. കാരുണ്യം എങ്ങനെയാണ്? ഭഗവാന്റെ അതിരറ്റ കാരുണ്യമാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഭഗവാൻ പറയുന്നു എന്താണ് ഭഗവാന്റെ ആ മായാശക്തി, അതായത് യോഗമായ എന്ന് പറയും. ഇപ്പൊ നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ഭഗവാൻ പറയുന്നു ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും, അതായത് വളരെ അല്പമേധസ എന്ന് പറയും. ബുദ്ധിയില്ലാത്ത എന്ന് പറയുമ്പോൾ അല്പമേധസ. അപ്പൊ പറയുന്നു ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അതായത് ആരാണോ ഭഗവാനെ വിശ്വസിക്കാത്തത്, ആരാണോ ഭഗവാനിലെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കാത്തത്, അവർക്ക് ഒരിക്കലും ഭഗവാനെ കാണാൻ പറ്റില്ല. അതായത് നമ്മുടെ മാനസികമായ ഊഹാപോഹങ്ങൾ നടത്താം. നമ്മൾ ഭഗവത്ഗീത വായിച്ച് ഭാഗവതം വായിച്ച് നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള ഊഹാപോഹം നടത്താം. പക്ഷെ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അവർക്ക് ഒരിക്കലും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്താണ്? യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. ഭഗവാന് ഞാൻ പറഞ്ഞു അന്തരംഗ ശക്തി, അത് രാധാറാണി. അതിനെ നമ്മൾ യോഗമായ എന്ന് പറയും. പുറത്തെ ശക്തി ഭഗവാന്റെ ബാഹ്യമായ ശക്തിയെ നമ്മൾ മഹാമായ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ യോഗമായ എന്ത് ചെയ്യുന്നു? കട്ടൻ പോലെയാണ്. ഒരു കട്ടൻ ഇടാണ്. ആരായിട്ട്? അതായത് നമുക്ക് ഭഗവാനെ കാണാതിരിക്കാൻ ഒരു കട്ടൻ ഇടാണ്. അപ്പൊ അതാ പറയുന്നത് അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുകയാണ്. നമുക്ക് ആ കട്ടൻ നീങ്ങിയാലേ ഭഗവാനെ ദർശിക്കാൻ കഴിയുള്ളൂ. ആ കട്ടൻ നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കണ്ണുകൾക്ക് എന്ത് വേണം? പ്രേമം ഉണ്ടായിരിക്കണം. പ്രേമാഞ്ജന ചുരിത ഭക്തി. അതാ ഭഗവാൻ പറയുന്നത്. നമുക്ക് ഇനി ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പോലും പറയുന്നു ആ വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തവും. അതായത് എത്ര വേദങ്ങൾ പഠിച്ചാലും നിനക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
പക്ഷേ അദുർലഭം ആത്മഭക്തോ, ആരാണോ ഭഗവാനെ എന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അങ്ങനെയുള്ള ഭക്തന് തീർച്ചയായിട്ടും ഭഗവാനെ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ, പ്രേമമുണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ദർശിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ എന്താണ്, യോഗമായ കട്ടൻ പിടിച്ചിരിക്കുകയാണ്. ആ കട്ടൻ മാറണമെങ്കിൽ നമ്മൾ 3 ഗുണങ്ങൾക്ക് മുകളിൽ കയറണം. അപ്പൊ വിശുദ്ധ സത്വത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യണം, എങ്കിലേ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുള്ളൂ. അത് കൂടാതെ നമുക്ക് എന്താണ്, ഭഗവാനിലെ വിശ്വാസം ഉണ്ടായിരിക്കണം, ശരണാഗതി ഉണ്ടായിരിക്കണം, എങ്കിലേ പറ്റുള്ളൂ. തന്മൂലം അജനും അവ്യയനുമായ ഞാൻ എന്ന് അവർ അറിയുന്നതും ഇല്ല. അജൻ എന്ന് പറഞ്ഞ എന്താണ്, ജനന മരണങ്ങളില്ലാത്തവനാണ്. അപ്പൊ അവ്യയൻ എന്ന് പറഞ്ഞാൽ നാശരഹിതനാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയും ഇല്ല എന്ന് ഭഗവാൻ പറയണം. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ നമ്മൾ പറയില്ലേ, ഭഗവാൻ എന്താണ്, നമ്മുടെ ഉള്ളിലെ ഭഗവാൻ പരമാത്മാവായിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ. അതായത് നമ്മൾ ഏതൊരു ജന്മം എടുത്താലും ഭഗവാൻ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞ ജന്മത്തിൽ, ഈ ജന്മത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇനി അടുത്ത ജന്മം ഞാൻ സ്വീകരിച്ചാൽ അവിടെ എന്ത് ഞാൻ ചെയ്യും, എല്ലാം ഭഗവാൻ അറിയാം. അപ്പൊ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ നമ്മൾ പറയില്ലേ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവിയും എല്ലാം ഭഗവാൻ അറിയാം. കാരണം എന്താണ്, അർജുനൻ ചോദിച്ചില്ലേ, ഭഗവാൻ എന്റെ മുന്നിൽ നിൽക്കുന്നു. ഇപ്പൊ ഈ സൂര്യദേവന് ഉപദേശം കൊടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഭഗവാൻ പറഞ്ഞു, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയി, പക്ഷെ നിനക്ക് അതൊന്നും ഓർമ്മയില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ പറയുന്നു, എനിക്കെല്ലാം അറിയാം, എല്ലാ ജീവജാലങ്ങളും എനിക്ക് സുപരിചിതരാണ്. ഭഗവാൻ എല്ലാം ഫെമിലിയർ ആണ്, എല്ലാവരെയും നന്നായിട്ട് അറിയാം ഭഗവാന്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഓരോരുത്തരും കർമ്മം അനുഭവിക്കുന്നല്ലേ. നമുക്ക് വെറുതെ ദുഃഖം വരുന്നുണ്ടോ, വെറുതെ സുഖം വരുന്നുണ്ടോ? കഴിഞ്ഞ ജന്മത്തിലെ ഫലങ്ങളാണ് നമ്മളിപ്പോ ഈ ജന്മത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാനെ അങ്ങനെ നമുക്ക് ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്, അഭൗതികമാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അതിനെന്താണ്, ഗുരുവിന്റെ കണ്ണിലൂടെ, ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ശരണാഗതിയും വിശ്വാസവും ഉണ്ടായിരിക്കണം. ഇനി ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ എന്താ പറയുക, എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്, എങ്ങനെയുള്ള ആൾക്കാരാണ് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതെന്ന് ഭഗവാൻ പറയാണ്. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദ മോഹ നിർമുക്ത ഭജതേ മാം ദൃഢവ്രതാഹ. സർവ്വ പാപങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ എല്ലാം നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അതായത് ഭഗവാൻ പറയുന്നു, എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നത്, ഭക്തിയുത സേവനത്തിൽ. അതായത് പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ. നമ്മൾ പൂർവ്വജന്മത്തിൽ അത്യാവശ്യം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഈ ജന്മത്തിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം പിന്നെന്താണ്, നമ്മുടെ പാപഫലങ്ങളെല്ലാം നിർമാർജനം ചെയ്ത്, നമ്മുടെ ആ പാപഫലങ്ങളെല്ലാം നിർമാർജനം എന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ദ്വന്ദ്വ വ്യാമോഹങ്ങൾ, ദ്വന്ദ്വങ്ങൾ എന്ന് പറയുമ്പോൾ ദ്വന്ദ്വ വ്യാമോഹം, അതായത് സുഖമാണോ, ദുഃഖമാണോ, ലാഭമാണോ, നഷ്ടമാണോ, ജയമാണോ, തോൽവിയാണോ, സന്താപമാണോ, സന്തുഷ്ടിയാണോ എന്നുള്ള ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന്, വ്യാമോഹം എന്ന് പറയുമ്പോൾ അമിതമായ ആഗ്രഹം, ഒന്ന് കിട്ടിയാൽ ഇനിയൊന്ന്, മറ്റേത് കിട്ടിയാൽ ഇനിയൊന്ന്, ഇങ്ങനെയുള്ള ആ വ്യാമോഹങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരാകണം. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ, എന്താണ്, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം നമുക്ക്, എന്റെ സേവനത്തിൽ മുഴുകും. ജീവിതത്തിൽ എന്ത് വന്നാലും, ഇപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ 2:14 ഭഗവാൻ പറയുന്നു, ശീതോഷ്ണ സുഖ ദുഃഖത. അതായത് കാലാവസ്ഥ മാറുന്നത് പോലെ സുഖവും ദുഃഖവും എല്ലാം ക്ഷണികമായ ഓരോ അവസ്ഥകളാണ്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ ആ ദൃഢവിശ്വാസത്തിൽ മുന്നേറണം, എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹോ പ്രയാണകാലേ ച മാം പ്രയാണകാലേപി ച മാം ഹേ വിദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണെന്ന് അറിയുന്നവർ എന്താണ്, മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇനിയിപ്പൊ എങ്ങനെയുള്ള ആൾക്കാണ് ഭഗവാനെ സ്മരിക്കാൻ കഴിയുക? അതായത് അതാണ് ഭഗവാൻ പറയുന്നത്, എങ്ങനെയുള്ള ആൾക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിയും. അതായത് ഭഗവാനെ അറിയണമെങ്കിൽ എന്നെ അറിയുകയും, എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാം നമുക്ക്? ഭഗവത്ഗീത ഭാഗവത്തിലൂടെ ഗുരുവിന്റെ സഹായത്താൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാം. എന്നിട്ട് എന്താണ്, ഭഗവാനെ കുറിച്ച് കേൾക്കണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും. ഭഗവാനെ കുറിച്ചുള്ള എപ്പോഴും ബോധം പുലർത്തണമെങ്കിൽ അതിന് മുന്നേയുള്ള 2 സ്റ്റെപ്പ് ഉണ്ട്. എന്താണ്, ഇപ്പൊ നമുക്ക് എപ്പോഴും സ്മരണത്തിൽ ഭഗവാൻ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശ്രവണം, കീർത്തനം. ഭഗവാനെ കുറിച്ച് ഒരുപാട് കേൾക്കണം, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കണം, കലിയുഗ ധർമ്മമായ നാമങ്ങൾ ഉച്ചരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് സ്മരണത്തിൽ ഭഗവാൻ വരികയുള്ളൂ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. നമ്മൾ പറഞ്ഞു, ഭോക്താറാം യജ്ഞ തപസ സർവ്വലോക മഹേശ്വര. സർവ്വയജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും
ഭോക്താവാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഭഗവാൻ അധിപനാണ്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടണം. എങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് എന്താണ് ഭഗവാനെ സ്മരിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ഈ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ ഇതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക്, അതായത് നമ്മൾ നിരന്തരം എന്താണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിരന്തരം നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, സ്മരിക്കുന്നത് എന്താണോ, പ്രവർത്തിക്കുന്നത് എന്താണോ, മരണസമയത്ത് അത് തന്നെ നമുക്ക് ഓർമ്മ വരിക. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് എന്താണ്, നമ്മുടെ കുടുംബക്കാരാണ് നമ്മൾ ഓർക്കുക, നമ്മുടെ മക്കളെ കുറിച്ച് ഓർക്കും, നമ്മുടെ എന്താ പറയുക ഭവിഷ്യത്തിനെ കുറിച്ച് നമ്മൾ ഓർക്കും, ഫ്യൂച്ചറിന്റെ കുറിച്ച് ഓർക്കും, നമ്മൾ നമ്മുടെ സമ്പാദ്യത്തെ കുറിച്ച് ഓർക്കും. ഇങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ മരണസമയത്ത് ഇതൊക്കെ തന്നെ നമ്മുടെ മെമ്മറി ആയിട്ട് വരിക. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ച് ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് അവനെ കുറിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് ഓർമ്മയായിട്ട് വരും. പക്ഷെ ആരാണോ ജീവിതത്തിലെ ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി മാറ്റിവെക്കുന്നത്, അവരിപ്പോ മരണസമയത്ത് ഒരു പക്ഷെ അവർക്ക് ഓർക്കാൻ കഴിയില്ല ഭഗവാനെ. അതായത് ഇപ്പൊ നമുക്ക് ആക്സിഡന്റ് സംഭവിച്ചു, നമുക്ക് ചിലപ്പോൾ കോമയിൽ പോയി, നമ്മൾ ഭഗവാനെ ഓർക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ ഒരു കാര്യം പറയുന്നുണ്ട്, വരാഹ പുരാണത്തില് ഭഗവാൻ ഈ കാര്യം പറയുന്നുണ്ട്. അതായത് ഇപ്പൊ ഭഗവാനെ നിരന്തരം ഓർക്കുന്നവരെ, ഇനിയിപ്പോ മരിക്കുന്ന സമയത്ത് അവർക്ക് എന്നെ ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ അവരെ ഓർക്കും എന്നുള്ള ഒരു കാര്യം ഭഗവാൻ വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. അതായത് യതി വാതാദി ദോഷേണ മദ്ഭക്തോ മാം ച ന സ്മരേത് അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതിം. എന്താ പറയുന്നത്, ജീവിതകാലം മുഴുവനും എന്നെ ഓർത്ത ഒരു ഭക്തൻ ഇനിയിപ്പോ മരണസമയത്ത് അവന് വാതാദി ദോഷ എന്ന് പറഞ്ഞാൽ കഫ വാത പിത്ത എന്നുള്ള 3 ദോഷങ്ങളാണ് നമുക്ക് മരണസാധ്യത, നമുക്ക് മരണത്തിന് കാരണമാകുന്നത്. അപ്പൊ ഇനി ഇങ്ങനെയുള്ള കാരണങ്ങളാൽ അവൻ ഇനിയിപ്പോ മരിക്കുന്ന സമയത്ത് എന്നെ ഓർത്തില്ലെങ്കിലും അഹം സ്മരാമി മദ്ഭക്ത, അതായത് ഞാൻ എന്റെ ഭക്തനെ ഓർക്കുന്നു, അവനെ എന്റെ ധാമത്തിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇതാണ് ഇവിടുത്തെ അധ്യായം, 7ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ. ശീല പ്രഭുപാദ് കീ ജയ. ശീല ഗുരുദേവ് കീ ജയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ എന്തായാലും ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ ശ്ലോക